ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ഇസ്കോൻ മംഗളൂരിന്റെ ലെവൽ 2 അധ്യയനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മിലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ स्वयं रूप कदा मह्यं ददाति स्वपदान्तिकं. वन्देऽहं श्रीगुरो श्रीयुतपदकमलं श्रीगुरून् वैष्णवांश्च श्रीरूपं साग्रजातं तं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधाकृष्णपादान् सगणा ललिता श्रीविशाखान्वितांश्च. हे कृष्ण करुणा सिन्धु दीनबन्धु जगत्पते गोपेश गोपिका कान्ता राधा कान्त नमोऽस्तुते. तप्त काञ्चन गौरांगी राधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये. वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्य एव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः. नमो ॐ विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिन् इति नामिने. नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्यदेशतारिणे. जयो श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधरा श्रीवासादि गौर भक्तवृंद. हरे कृष्णा कृष्ण कृष्णा हरे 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 राम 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 हरे हरे. हरे कृष्ण. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇന്നത്തെ അധ്യായം വിഭൂതി യോഗം, അധ്യായം 10. ഇന്നത്തെ അധ്യായം രാജവിദ്യ രാജഗുഹ്യ യോഗമായിരുന്നു. അവിടെ അവസാനത്തെ ശ്ലോകം എന്തായിരുന്നു? മന്മനാ ഭവ മദ്ഭക്തോ മധ്യാജീമാ നമസ്കുരു. അപ്പൊ കൃഷ്ണൻ ഇങ്ങനെ 4 കാര്യങ്ങൾ പറഞ്ഞില്ലേ. മന്മന, എന്നെ എപ്പോഴും മനസ്സിൽ ധ്യാനിക്കുക. മദ്ഭക്ത, ഭവ മദ്ഭക്ത, എന്റെ ഭക്തനാവുക. മധ്യാജി, എനിക്ക് എന്താ പറയാ, എന്നെ വന്ദിക്കുക. എന്നിട്ട് എന്താ പറഞ്ഞു ലാസ്റ്റില്? മധ്യാജി മാം നമസ്കുരു, എന്നെ എപ്പോഴും പ്രണമിച്ചു കൊണ്ടിരിക്കുക എന്ന് ഭഗവാൻ പറഞ്ഞു. അപ്പൊ ഇപ്പോ നമുക്ക് വിഭൂതി യോഗം, 10ാമത്തെ അധ്യായം വിഭൂതി യോഗം. വിഭൂതി എന്ന് പറഞ്ഞാൽ എന്താണ്? ഭഗവാന്റെ ശക്തികളാണ്. ഭഗവാൻ ഈ ഭൗതിക പ്രപഞ്ചത്തില് എങ്ങനെയാണ് നിറഞ്ഞു നിൽക്കുന്നത്, നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് എങ്ങനെയാണ് നമുക്ക് ഭഗവാനെ കാണാൻ കഴിയുന്നത് എന്ന് ഓരോന്നും കാണുമ്പോൾ എങ്ങനെയാണ് നമുക്ക് ഭഗവാനെ ഓർക്കേണ്ടത്. കാരണം ഭഗവാൻ എപ്പോഴും പറയില്ലേ, എപ്പോഴും എന്നെ കുറിച്ച് ചിന്തിക്കുക, എന്നെ കുറിച്ച് ഓർക്കുക എന്ന്. അപ്പൊ എങ്ങനെയാണ് നമുക്ക് നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഈ ഭൗതിക പ്രപഞ്ചത്തിൽ ഓരോന്നും കാണുമ്പോൾ എങ്ങനെയാണ് നമുക്ക് ഭഗവാനെ ഓർമ്മ വരുന്നത്, എങ്ങനെയാണ് ഓർക്കേണ്ടത് എന്നൊക്കെ നമുക്ക് ഈ യോഗത്തിൽ മനസ്സിലാക്കാം. അപ്പൊ ഇവിടെ 10ാമത്തെ അധ്യായത്തിൽ 1 തൊട്ട് 7 ശ്ലോകം വരെ എന്താണ്? എല്ലാറ്റിന്റെയും ഉത്ഭവസ്ഥാനം എന്ന നിലയിൽ കൃഷ്ണന്റെ സ്ഥാനം. അപ്പൊ കൃഷ്ണന്റെ സ്ഥാനം എന്താണ്? എല്ലാത്തിന്റെയും ഉത്ഭവസ്ഥാനമാരാണ് കൃഷ്ണൻ. അതിനെ കുറിച്ചാണ്. പിന്നെ 8-11 വരെ നമ്മൾ പറഞ്ഞു ചതുശ്ലോകി ഭഗവത്ഗീത എന്ന് പറയും. അതായത് മൊത്തം ഭഗവത്ഗീതയുടെ അന്തസത്ത, ആ ഒരു അകക്കാമ്പ് എന്ന് പറയില്ലേ, അത് ഈ 4 ശ്ലോകത്തിലാണ്. ഏത്? 8, 9, 10, 11. പിന്നെ 12-42 ശ്ലോകങ്ങൾ എന്താ പറയുന്നത്? അർജുനന്റെ സ്വീകാര്യതയും അഭ്യർത്ഥനയും. അർജുനൻ എങ്ങനെയാണ് ഭഗവാനെ സ്വീകരിക്കുന്നത്, പിന്നെ അർജുനൻ എന്താണ് ഭഗവാനിൽ അഭ്യർത്ഥിക്കുന്നത് എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാം. അപ്പൊ 1-7 ശ്ലോകം വരെ ആ വിഭാഗം 1ആണ്. അപ്പൊ ഇതിൽ എന്താ പറയുന്നത്? എല്ലാറ്റിന്റെയും ഉത്ഭവസ്ഥാനം എന്ന നിലയിൽ കൃഷ്ണന്റെ സ്ഥാനം. ജനനമില്ലാത്തവനും 1 തൊട്ട് 3 വരെയുള്ള ശ്ലോകം എന്താ പറയുന്നത്? ഭഗവാൻ ജനനമില്ലാത്തവനും തുടക്കമില്ലാത്തവനും സർവ്വലോകേശ്വരനുമാണ്. കൃഷ്ണൻ എന്നറിയുന്നവന് മാത്രം വ്യാമോഹം തീർന്ന് പാപമുക്തനാകാൻ കഴിയും. അപ്പൊ എന്താണ് പറയുന്നത്? ആർക്കാണ് പാപമുക്തനാകാൻ കഴിയുക? ആർക്കാണോ ഭഗവാൻ ജനനമില്ലാത്തവൻ, അജനും അവ്യയനും. നമ്മൾ എന്ത് പറയും? ഭഗവാനെ അജൻ എന്ന് പറഞ്ഞാൽ ജന്മമില്ലാത്തവൻ, അജൻ. അവ്യയൻ എന്ന് പറഞ്ഞാൽ അതിന് നാശമില്ലാത്തത്. ഭഗവാന് ജനനമില്ല, നാശമില്ല. അപ്പൊ ജനനമില്ലാത്തവനും തുടക്കമില്ല, അനാദി എന്താ പറയാ, നമ്മുടെ ഈ ബ്രഹ്മസംഹിതയില് ബ്രഹ്മാവ് പറയുന്നുണ്ട്, അനാദിരാദി ഗോവിന്ദ ഈശ്വര പരമകൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ അനാദിരാദിർ ഗോവിന്ദ സർവകാരണ കാരണം. അപ്പൊ ഭഗവാനാണ് എല്ലാ എല്ലാത്തിന്റെയും ഉത്ഭവസ്ഥാനം ഭഗവാൻ. അപ്പൊ ആർക്കാണോ ഭഗവാന് ഒരു ജനനമില്ല, ഭഗവാന് തുടക്കമില്ല, സർവ്വലോകേശ്വരനാണെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്, അവര് മാത്രം വ്യാമോഹം തീർന്ന് എന്താണ്? പാപമുക്തരാകാൻ കഴിയും. പിന്നെ
4 6 വരെയുള്ള ശ്ലോകം എന്താ പറയുന്നത്? എല്ലാ ഗുണങ്ങളും മനോഭാവങ്ങളും കൃഷ്ണൻ സൃഷ്ടിച്ചതാണ്. അപ്പൊ നമ്മളിൽ കാണുന്ന ഓരോ ഗുണങ്ങളെല്ലാം, അത് മിഥ്യാബോധം, ആത്മനിയന്ത്രണം, അപകീർത്തി എന്നിവ എന്തായാലും ഇതെല്ലാം എന്താണ്? ഭഗവാന്റെ സൃഷ്ടിയാണ്. പ്രപഞ്ചത്തിന്റെ പൂർവികർ പോലും ഭഗവാന്റെ മനസ്സിൽ നിന്നാണ് ജനിച്ചത്. അപ്പോ എല്ലാവരും, നമ്മളിപ്പോ പറയുകയാണെങ്കിൽ നമ്മൾ ഇങ്ങനെ കണക്കെടുത്തു കൊണ്ടുപോയാല്, അപ്പൊ നമ്മുടെയൊക്കെ പൂർവികർ എന്ന് പറയുന്ന ആൾക്കാർ പോലും അവരൊക്കെ എന്താണ്? ഭഗവാന്റെ മനസ്സിൽ നിന്നാണ് ജനിച്ചത്. പിന്നെ 7-ാമത്തിൽ എന്താ പറയുന്നത്? കൃഷ്ണന്റെ മഹത്വം അറിയുന്നവര് ഭഗവത് സേവനത്തിൽ മുഴുകുന്നു. ആർക്കാണോ ഭഗവാന്റെ മഹത്വം എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്, അവരെന്ത് ചെയ്യുന്നു? അവരവരുടെ സമയം പാഴാക്കില്ല, അവര് ഉടനെ ഭഗവത് സേവനത്തില് മുഴുകുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭഗവാനുവാച ഭൂയ ഏവ മഹാബാഹോ ശൃണു മേ പരമം വചഃ യത്തേഹം പ്രിയമാണായ വക്ഷ്യാമി ഹിതകാമ്യയാ. പരമദിവ്യോത്തമ പുരുഷൻ അരുളി ചെയ്തു. എന്തു പറയുന്നു? കൈകരുത്തുള്ള അർജുന, നീ എന്റെ സുഹൃത്തായതുകൊണ്ട് നിന്റെ നന്മയ്ക്കായി ഇനിയും ഞാൻ ജ്ഞാനം ഉപദേശിക്കാം. ഭഗവാന്റെ ആരാണ്? അർജുനൻ സുഹൃത്താണ്. നമ്മൾ മനസ്സിലാക്കി യോഗ്യതകളിൽ എന്താ ഭഗവാൻ പറയുന്നത്? അസൂയ ഉണ്ടാകാൻ പാടില്ല നമുക്കല്ലേ. അപ്പോഴാണ് ഭഗവാന്റെ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാകുന്നുള്ളൂ. നമുക്ക് നമ്മുടെ കയ്യിൽ ഇപ്പൊ പുസ്തകം ഉണ്ടെങ്കിലും ഭഗവാനെ കുറിച്ച് നമുക്ക് മനസ്സിലാകണമെങ്കിൽ നമുക്ക് എന്താണ്? ഭഗവാന്റെ ഒരു സുഹൃത്തായി നമ്മൾ സ്വീകരിക്കണം ഭഗവാനെ. ഭഗവാനോട് നമുക്ക് വിശ്വാസം ഉണ്ടായിരിക്കണം ഭഗവാന്റെ കാര്യത്തില്. ഭഗവാന്റെ ഒരു സുഹൃത്തായി അസൂയ ഇല്ലാതെ നമ്മൾ ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ മനസ്സിലാക്കുമ്പോൾ മാത്രമേ നമുക്കത് മനസ്സിലാക്കാൻ പറ്റുള്ളൂ ഭഗവാനെ. അപ്പൊ പറയാണ്, നീ എന്റെ സുഹൃത്തായതുകൊണ്ട് ഇനി നിനക്ക് ഇപ്പൊ ഇത്രയും നേരം ഞാൻ എന്ത് ഉപദേശിച്ചോ അതിലും വലിയൊരു ജ്ഞാനം തന്നെ നിനക്ക് ഞാനിപ്പോ ഉപദേശിക്കാൻ പോവാണ്, കേൾക്കൂ. ഇത് ഞാൻ നേരത്തെ ഉപദേശിച്ചതിലും ഉത്തമമായ ജ്ഞാനമാണെന്ന് ഭഗവാൻ പറയാണ്. ഭഗവാൻ എന്ന വാക്കിന് പരാശര മുനി നൽകുന്ന നിർവചനം ആണിത്. എന്താ ഭഗവാൻ? ഇപ്പൊ പരാശര മുനി ആരാണ്? വേദവ്യാസന്റെ അച്ഛനാണ്. അപ്പൊ വേദവ്യാസന്റെ അച്ഛനായ പരാശര മുനിയാണ് ഭഗവാൻ എന്ന ആ ശബ്ദത്തെ അല്ലെങ്കിൽ ആ വാക്കിനെ നിർവചിച്ചിരിക്കുന്നത്. അപ്പൊ എന്താണ് ഭഗവാൻ എന്ന ശബ്ദത്തിന്റെ ആ വാക്കിന്റെ അർത്ഥം? ബലം, 6 കാര്യങ്ങൾ അല്ലെ നമുക്കറിയാം. ബലം, കീർത്തി, ധനം, ജ്ഞാനം, സൗന്ദര്യം, ത്യാഗം എന്നീ വിഭൂതികൾ 6ഉം തികഞ്ഞവനാണ്. ആര്? ഈ 6 കാര്യങ്ങളും ആർക്കാണോ എന്താ പറയാ പരിപൂർണതയിലുള്ളത്, അത് ആരാണ്? ഭഗവാനാണ്. ഏത് 6 കാര്യങ്ങളും? ബലം ഉണ്ടായിരിക്കണം, കീർത്തി, ബലം എന്ന് പറഞ്ഞ ശക്തി, കീർത്തി യശസ് എന്ന് പറയാം, ധനം എന്ന് പറഞ്ഞ സമ്പത്ത് എന്ന് പറയാം, ജ്ഞാനം, സൗന്ദര്യം, പിന്നെ ത്യാഗം. അത് ത്യാഗം എന്ന് പറഞ്ഞാലും വൈരാഗ്യം എന്ന് പറഞ്ഞാലും ഒന്ന് തന്നെ. അപ്പൊ ത്യാഗം എന്നീ വിഭൂതികളും തികഞ്ഞവനാണ് ആര്? ഭഗവാൻ. 6 കാര്യങ്ങൾ ഉണ്ടായിരിക്കണം, അത് പരിപൂർണതയിലുള്ളവനാണ് ഭഗവാൻ. പരാശര മുനിയാണ് അത് വ്യാഖ്യാനിച്ചിരിക്കുന്നത്, അതായത് നിർവചിച്ചിരിക്കുന്നത്. നമേ വിദുസുരഗണാഃ പ്രഭവം ന മഹർഷയഃ അഹം ആദിർഹി ദേവാനാം മഹർഷീണാം ച സർവശഃ. എന്റെ ഉൽപ്പത്തി, വിഭൂതി എന്നിവയെ പറ്റി ആർക്കറിയില്ല എന്ന ഭഗവാൻ ഇവിടെ പറയുന്നത്? ദേവന്മാർക്കോ ഋഷികൾക്കോ അറിഞ്ഞുകൂടാ. അപ്പൊ നമ്മൾ പറയാ ദേവന്മാർക്ക് പോലും, ഋഷികൾക്ക് പോലും, അവർക്കെല്ലാം അത്ര എന്താ പറയാ ജ്ഞാനമുണ്ട്. എങ്കിലും ഭഗവാൻ പറയാണ് ദേവന്മാർക്കാകട്ടെ ഋഷികൾക്കാകട്ടെ എന്നെ കുറിച്ച്, വിഭൂതികളെ കുറിച്ച് അവർക്ക് അറിഞ്ഞുകൂടാ. ഏത് വിധത്തിലും അവരുടെ എല്ലാം ഉത്ഭവസ്ഥാനം ഈ ഞാൻ തന്നെയാണ് ഭഗവാൻ പറയണത്. ഭഗവാന്റെ ഋഷികളാകട്ടെ ദേവന്മാരാകട്ടെ എല്ലാ ദേവന്മാരും നമ്മൾ മനസ്സിലാക്കി, അതായത് ഭഗവാന്റെ പ്രതിനിധികളാണ്, ഭഗവാന്റെ ഒരു അവയവങ്ങളെ പോലെയാണ് ഈ ദേവന്മാരൊക്കെ. അപ്പൊ അവർക്ക് പോലും ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാൻ കഴിയില്ല എന്നാണ് ഭഗവാൻ പറഞ്ഞത്. അപ്പൊ ഈ ചിത്രത്തിൽ എന്താ? ദേവകിയാണ് അല്ലെ. ദേവകി എന്താ പറയാ ഗർഭവതിയായിരിക്കുകയാണ്. അപ്പൊ ഉള്ളിൽ ആരാണ്? ഭഗവാൻ ശ്രീകൃഷ്ണൻ അവതരിക്കാൻ പോവാണ്. അതിന് തൊട്ട് മുമ്പുള്ള ആ ചിത്രമാണ്. അതായത് എല്ലാ ദേവന്മാരും പല ലോകങ്ങളിൽ നിന്നും വന്ന് ആ പ്രാർത്ഥന സമർപ്പിക്കുകയാണ്. ആർക്ക്? ഭഗവാന്റെ ഗർഭസ്ഥ ശിശുവായിരിക്കുന്ന ആ കൃഷ്ണന് വേണ്ടിയിട്ട് എന്താ പറയാ പ്രാർത്ഥന സമർപ്പിക്കുകയാണ് എല്ലാ ദേവന്മാരും. ഓരോ ലോകത്തു നിന്ന് വന്ന ദേവന്മാരാകട്ടെ ഋഷികളാകട്ടെ അവരൊക്കെ, കാരണം ഭഗവാന്റെ ആ ദിവ്യ ദർശനം ദുർലഭമാണ്, എല്ലാവർക്കും കിട്ടുന്ന ഒന്നല്ല ഭഗവാന്റെ ആ ദർശനം. ഭഗവാൻ ഭൂമിയിൽ അവതരിക്കുമ്പോഴും ഭഗവാൻ പറഞ്ഞില്ലേ, എല്ലാവർക്കും എന്നെ മനസ്സിലാക്കാൻ കഴിയില്ല, ഭഗവാൻ എന്ന് മനസ്സിലാക്കാൻ എല്ലാവർക്കും കഴിയില്ല. അപ്പോ നമുക്കറിയാം, ഇപ്പൊ ഭഗവാൻ കുരുക്ഷേത്ര യുദ്ധത്തിൽ ഉണ്ടായിട്ടും എത്ര പേർക്ക് ഭഗവാനെ ഭഗവാനായിട്ട് കാണാൻ കഴിഞ്ഞു അല്ലെ. അതുകൊണ്ട് തന്നെ ഭഗവാൻ പറയുന്നത്, എന്നെ ഋഷികൾക്കാവട്ടെ ദേവന്മാർക്കാകട്ടെ എന്നെ അവർക്ക് മനസ്സിലാക്കാൻ കഴിയില്ല, അറിഞ്ഞുകൂടാ എന്ന് ഭഗവാൻ പറയുന്നത്. കൃഷ്ണനെ തന്റെ യഥാർത്ഥ അവസ്ഥയിൽ കൃഷ്ണനെ ഒന്ന് വായിക്കൂ. ജസ്റ്റ് എനിക്ക് കാണുന്നില്ല ഇവിടെ, കുറച്ച് ഡിസ്റ്റർബൻസ്. ഹരേ കൃഷ്ണ. ആരെങ്കിലും വായിക്കൂ. കൃഷ്ണനെ തന്റെ യഥാർത്ഥ അവസ്ഥയിൽ മനസ്സിലാക്കാൻ പലർക്കും കഴിവില്ല. അതിനാൽ അവിടുത്തെ പൈതൃകമായ കാരുണ്യത്താൽ ഭഗവാൻ അവരെ അനുഗ്രഹിക്കാൻ വേണ്ടി അവതരിക്കുന്നു.
ഭഗവാന്റെ അപ്പൊ അസാധാരണ ഒരു മിനിറ്റ് മതി. അപ്പൊ കൃഷ്ണന്റെ യഥാർത്ഥ അവസ്ഥയിൽ പലർക്കും എന്താണ് ഭഗവാനെ മനസ്സിലാക്കാൻ കഴിയില്ല എന്നാണ് പറയുന്നത്. ഭഗവാൻ എങ്ങനെയാണ് ഭഗവാൻ അവതരിക്കുമ്പോഴും ഭഗവാൻ അന്തരംഗ ശക്തി, അതായത് ആത്മമായയ ഭഗവാന്റെ സ്വയം ആത്മമായയ അന്തരംഗ ശക്തിയിലൂടെയാണ് ഭഗവാൻ അവതരിക്കുന്നത്. അപ്പോൾ ഭഗവാൻ പറയുന്നത് അതിനാൽ അവിടുത്തെ അഹൈതുകമായ കാരുണ്യത്താൽ ഭഗവാൻ അവരെ അനുഗ്രഹിക്കാൻ വേണ്ടി ഭഗവാൻ എന്തുകൊണ്ടാണ് അവതരിക്കുന്നത്? ഭക്തന്മാരെ രക്ഷിക്കാനും എല്ലാവർക്കും ആ അഹൈതുകമായ ആ കരുണ കൊണ്ട് അല്ലെ എല്ലാവരെയും അനുഗ്രഹിക്കാൻ വേണ്ടിയാണ് ഭഗവാൻ അവതരിക്കുന്നത്. പക്ഷെ എങ്കിലും എന്താണ് ഭഗവാന്റെ ആ യഥാർത്ഥ രൂപത്തിൽ അവതരിക്കും മറ്റുള്ളവർക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. ഭഗവാന്റെ അടുത്തത് ഭഗവാന്റെ അസാധാരണ പ്രവൃത്തികൾ കണ്ടിട്ടുകൂടി ഭൗതിക ശക്തിയുടെ മാലിന്യം ബാധിച്ച ഈ ഊഹാപോഹപ്പെടുക്കൾ അവ്യക്തിഗത ബ്രഹ്മമാണ്, പരമോന്നതമെന്ന് ചിന്തിക്കുന്നു. അപ്പൊ ഭഗവാനെ അസാധാരണ പ്രവൃത്തിയിൽ ഭഗവാൻ ഈ ഭൗതിക ശക്തിയുടെ മാലിന്യം ബാധിച്ച ഈ ഊഹാപോഹപ്പെടുക്കൾ എന്താ പറയുന്നത്? അവരെന്താ പറയുന്നത്? ഈ മാനസികമായിട്ടുള്ള ഊഹാപോഹം ഭഗവാൻ സ്വയം അവതരിക്കുമ്പോഴും ഭഗവാൻ പറഞ്ഞില്ലേ എന്താ പറയുന്നത്? അവജാനന്തി മാമൂഢ ദേവി, ഭഗവാൻ പറയുന്നു അവജാനന്തി മാമൂഢ മാനുഷി തനു ആശ്രിതാഹ. ഭഗവാൻ ഒരു മനുഷ്യരൂപത്തിൽ അവതരിക്കുമ്പോൾ എന്താണ് ഈ ഊഹാപോഹങ്ങളോടുള്ള എപ്പോഴും ഊഹാപോഹങ്ങളുടെ ആ ചിന്തയിൽ കടന്നു പോകുന്ന ആൾക്കാർ എന്താണ് ചിന്തിക്കുന്നത്? ഭഗവാൻ അവതരിക്കുമ്പോഴും ഭഗവാന്റെ രീതിയിൽ അവർക്ക് കാണാൻ കഴിയില്ല. അവരെന്ത് പറയും? അവ്യക്തിഗത ബ്രഹ്മമാണ് പരമാത്മാവെന്ന് അവര് പരമോന്നതമെന്ന് ചിന്തിക്കുന്നു. പരമോന്നതമായ ഒരു കാര്യം എന്താണ്? അവ്യക്തി, അതായത് വ്യക്തിശൂന്യമായിട്ടുള്ള നമ്മൾ പറയില്ലേ വ്യക്തിശൂന്യ ബ്രഹ്മം, അതിലാണ് അവര് വിശ്വസിക്കുന്നത്. അപ്പൊ അവ്യക്തിഗത ബ്രഹ്മം എന്ന് പരമോന്നതമായത് എന്താണ്? അത് അവ്യക്തിഗത ബ്രഹ്മം എന്ന് മാത്രമാണ് അവര് ചിന്തിക്കുന്നത്. കാരണം അവർക്ക് ആ ഊഹാപോഹം അത് അവർ ഗുരു പരമ്പരയിൽ വരണം. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് നമ്മൾ ഗുരു പരമ്പരയിലൂടെ വരണം. നമുക്കൊരു വിശ്വാസ്യനായ ആധ്യാത്മിക ഗുരു ഉണ്ടായിരിക്കണം. എങ്കിലേ നമുക്ക് ഭഗവാനെ കുറിച്ച് ശരിക്കും മനസ്സിലാക്കാൻ കഴിയുള്ളൂ. അല്ലെങ്കിൽ എന്താണ് നമുക്ക് തോന്നിയതുപോലെ നമ്മൾ ചിന്തിക്കുന്നു. അപ്പൊ ഭഗവാൻ അവ്യക്തിഗത ബ്രഹ്മം എന്ന് മാത്രമാണ് അവർക്ക് ചിന്തിക്കാൻ കഴിയുന്നത്. യോ മാമജമനാദിം ച വേത്തി ലോകമഹേശ്വരം അസമ്മൂഢ സമർത്ഥ്യേഷു സർവപാപൈഃ പ്രമുച്യത്തെ. ജനനമില്ലാത്തവനും തുടക്കമില്ലാത്തവനും സർവ്വലോകേശ്വരനുമാണ് ഞാൻ അറിയുന്നവൻ മാത്രം വ്യാമോഹം തീർന്ന് പാപമുക്തനാകുന്നു. അപ്പൊ 3-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു അപ്പൊ ഭഗവാന് ജനനമില്ല, ഭഗവാന് തുടക്കമില്ല. ഇതൊക്കെ ആർക്കാണോ മനസ്സിലാകുന്നത്? സർവ്വലോക ഈശ്വരനാണ് ഭഗവാൻ. നമ്മള് 5:29 മനസ്സിലാക്കി ശാന്തി ശ്ലോകം. അതിലും പറയുന്നില്ലേ സർവ്വലോക മഹേശ്വര. അപ്പൊ എല്ലാത്തിന്റെയും ഭോക്താവാണ്, അധീപനാണ്, എല്ലാത്തിന്റെയും അധിപനാണ്, സുഹൃത്താണ്, അഭ്യുദയകം. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ആർക്കാണോ മനസ്സിലാകുന്നത് അവർക്ക് മാത്രമാണ് ഈ പാപമുക്തരാകാൻ കഴിയുള്ളൂ എന്ന് ഭഗവാൻ പറയാണ്. ഇതും ഒന്ന് വായിക്കൂ. ഹരേ കൃഷ്ണ. 7-ാം അധ്യായത്തിൽ ഹരേ കൃഷ്ണ 7-ാം അധ്യായത്തിൽ പറയുന്നുണ്ട് മനുഷ്യാണം സഹസ്രേഷു കച്ചിത് യതതി സിദ്ധയേ എന്ന്. അങ്ങനെ ആത്മസാക്ഷാത്കാരത്തിന്റെ തലത്തിലേക്ക് ഉയരാൻ ശ്രമിക്കുന്നവർ സാമാന്യരല്ല. സാക്ഷാത്കാരത്തെക്കുറിച്ച് അറിഞ്ഞുകൂടാത്ത കോടാനുകോടി ജനങ്ങളെക്കാൾ സമുത്കൃഷ്ടനാണവർ. അപ്പൊ ഇവിടെ എന്താ പറയുക? 7-ാം അധ്യായത്തിലെ 3-ാമത്തെ ശ്ലോകം നമ്മൾ എന്താ മനസ്സിലാക്കിയേ? അതിൽ എന്താ പറയുന്നത്? 7-ാം അധ്യായത്തില് മനുഷ്യാനാം സഹസ്രേഷു കശ്ചിത് യതതി സിദ്ധയേ. അതായത് ആയിരക്കണക്കിന് മനുഷ്യന്മാരിൽ കുറച്ചുപേര് മാത്രമേ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കുകയുള്ളൂ. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? അങ്ങനെ ആത്മസാക്ഷാത്കാരത്തിന്റെ തലത്തിലേക്ക് ഉയരാൻ ശ്രമിക്കുന്നവർ സാമാന്യരല്ല. അപ്പോൾ എത്രയോ കോടാനുകൂടി ആൾക്കാരുണ്ടല്ലേ, പക്ഷെ അതിൽ എത്ര പേരാണ് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാൻ കാര്യമായിട്ട്, അതായത് ഭഗവാനെ കുറിച്ച് എനിക്ക് അറിയണം, മനസ്സിലാക്കണം എന്ന് ചിന്തിച്ച് പ്രവർത്തിക്കുന്നവർ വളരെ കുറവ്. അതാ പറഞ്ഞ മനുഷ്യാനാം സഹസ്രേഷു, ആയിരക്കണക്കിന് ആൾക്കാരിൽ വളരെ കുറച്ചു പേര് സമഹാത്മാ സുദുർലഭ എന്ന് പറയും. അങ്ങനെയുള്ള മഹാത്മാക്കൾ വളരെ വിരളമാണ്. അപ്പൊ കുറച്ചു പേര് മാത്രമാണ് ഈ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാൻ അല്ലെങ്കിൽ ആത്മസാക്ഷാത്കാരത്തിന്റെ തലത്തിലേക്ക് ഉയരാൻ ശ്രമിക്കുന്നത്. അവരെന്താണ്? അവര് സാമാന്യമായിട്ടുള്ള ആൾക്കാരല്ല. കാരണം എന്താണ്? അവരെന്താണ്? മറ്റുള്ള, അതായത് ഭഗവാന്റെ ആത്മസാക്ഷാത്കാരം എന്താ എന്ന് അറിഞ്ഞുകൂടാത്ത കോടാനുകോടി ജനങ്ങളെക്കാളും ഇവര് സമുത്കൃഷ്ടരാണ്. ആര്? ഈ ആത്മസാക്ഷാത്കാരത്തിന്റെ പദത്തിലൂടെ സഞ്ചരിക്കുന്ന ആൾക്കാര്. ആരാണോ ഭഗവാനെ കുറിച്ചും അല്ലാതെ പിന്നെ സ്വന്തം ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ട് പരിശ്രമിക്കുന്ന ആൾക്കാർ, അവര് മറ്റുള്ള കോടാനുകോടി ആൾക്കാരിലേക്കാളും ബെസ്റ്റ് എന്ന് നമ്മൾ പറയില്ലേ, ഉത്തമരാണ്, സമുത്കൃഷ്ടരാണ്. ആര്? ഭഗവാനെ കുറിച്ചും സ്വന്തം ആത്മസാക്ഷാത്കാരത്തിനെ കുറിച്ചും ചിന്തിക്കുന്നവര്. അവരെ കുറിച്ചാണ് ഭഗവാനോട് പറയുന്നത്.
बुद्धिर्ज्ञानं सम्मोह क्षमा सत्यं दमः शमः सुखं दुःखं भावभावो भयं च भयमेव च अहिंसा समता तुष्टेस्तपोदानं यशो यशः भवन्ति भावभूतानां मत्त एव पृथग्विदाः बुद्धि ജ്ഞാനം സംശയമില്ലായ്മ വ്യാമോഹമില്ലായ്മ ക്ഷമ സത്യം ഇന്ദ്രിയ സംയമനം മനസ്സംയമനം സുഖ ദുഃഖങ്ങൾ ജനന മരണങ്ങൾ ഭയം ഭയരാഹിത്യം അഹിംസ സമതുലിതാവസ്ഥ തൃപ്തി തപസ് ദാനം കീർത്തി അപകീർത്തി എന്നിങ്ങനെ ജീവാത്മാക്കളുടെ വിവിധ ഗുണങ്ങളെല്ലാം ഞാൻ തന്നെയാണ് സൃഷ്ടിച്ചത്. അപ്പൊ നമുക്ക് എല്ലാത്തിന്റെയും നമ്മളിപ്പോ എന്തെല്ലാം ഗുണങ്ങൾ പറഞ്ഞു, ബുദ്ധിയാകട്ടെ, ജ്ഞാനമാകട്ടെ, തൃപ്തി, തപസ്സാകട്ടെ, ദാനമാകട്ടെ, സമതുലിത അവസ്ഥ, അതായത് ഈക്വി ബാലൻസ് എന്ന് പറയും. പിന്നെ ജനന മരണങ്ങളാവട്ടെ, ഭയമില്ലാത്തത്, മനസ്സംയമനം, അതായത് മനസ്സിനെ നിയന്ത്രിക്കുന്നത്, ഇന്ദ്രിയ സംയമനം, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നത്, ക്ഷമ, സത്യം എന്നിങ്ങനെ എല്ലാ ഗുണങ്ങളുടെ സൃഷ്ടിച്ചതാരാണ്? ഭഗവാൻ തന്നെയെന്ന് ഭഗവാൻ പറയാണ് ഇവിടെ. പരമപുരുഷന്റെ ഭക്തിയുത സേവനങ്ങളിൽ മുഴുകിയിരിക്കുന്ന ഒരാളിൽ ഭഗവത് നിശ്ചയത്താൽ എല്ലാ സദ്ഗുണങ്ങളും സംജാതമാകുന്നു. അപ്പോ ഭഗവാന്റെ ഒരു കരുണ മൂലം മാത്രമാണ് നമ്മളിൽ ഇപ്പൊ എന്തെങ്കിലും നമുക്ക് സദ്ഗുണങ്ങൾ ഉണ്ടെന്ന് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ അതെങ്ങനെയാണ് ഉണ്ടാകുന്നത്? കാരണം ഗുണങ്ങളുടെ സൃഷ്ടികർത്താവാരാണ്? ഭഗവാൻ തന്നെയാണ്. അപ്പൊ പുരുഷന്റെ ഭക്തിയുത സേവനങ്ങളിൽ ഭഗവാൻ നമ്മൾ എപ്പോഴാണോ ഭഗവാന്റെ ഭക്തിയുത സേവനങ്ങളിൽ മുഴുകിയിരിക്കുന്നത്, അങ്ങനെ ആകുമ്പോ ഭഗവാൻ എന്താ ചെയ്യുന്നത്? ഭഗവൻ നിശ്ചയത്താൽ ഭഗവാന്റെ തീരുമാനിക്കുകയാണ്. അപ്പൊ ഭഗവാന്റെ ഇഷ്ടം കൊണ്ട് അല്ലെങ്കിൽ ഭഗവാൻ ആഗ്രഹിച്ചാൽ മാത്രമേ നമ്മുടെ ഉള്ളില് സദ്ഗുണങ്ങൾ സംജാതമാകുന്നുള്ളൂ. അപ്പൊ അത് നമ്മുടെ ഇപ്പോ ഒരു സദ്ഗുണങ്ങൾ ഉണ്ട് എന്ന് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ അതെന്തുകൊണ്ടാണ്? നമ്മൾ ഭഗവാന്റെ ഭക്തിത സേവനങ്ങളിൽ ഏർപ്പെടുന്നത് കൊണ്ട് ഭഗവാൻ പ്രീതിപ്പെടുന്നു. അപ്പൊ പ്രീതിപ്പെടുമ്പോ ഭഗവാൻ എന്താണ്? ഭഗവാന്റെ നിശ്ചയത്താൽ ഇതൊക്കെ സംഭവിക്കുന്നു. അപ്പൊ എല്ലാത്തിന്റെ ഗുണങ്ങളുടെ ഉത്ഭവസ്ഥാനം ഭഗവാനാണ്. കാരണം ഭഗവാൻ തന്നെ എല്ലാ ഗുണങ്ങളെയും സൃഷ്ടിച്ചിരിക്കുന്നത് എന്ന് ഭഗവാൻ പറയുന്നു. महर्षै सप्त पूर्वे चत्वारो मनवस्तथा मद्भावा मानसा जाता येषां लोक इमां प्रजाः. ശ്രേഷ്ഠരായ സപ്ത ഋഷികളും അവർക്ക് മുമ്പ് 4 മഹർഷിമാരും മാനവ സമുദായത്തിന്റെ പൂർവികരായ മനുക്കളും പിന്നെ എന്നിൽ നിന്നുദ്ഭവിച്ച എന്റെ മാനസപുത്രന്മാരാണ്. അപ്പൊ ഇവിടെ ഭഗവാൻ പറയുന്നു മനുക്കൾ എന്ന് പറയുന്നത് ഇതൊക്കെ പൂർവികരാണ്. നമ്മളെക്കാൾ ഒരുപാട് മുന്നേ ജനിച്ച ആൾക്കാർ. ഭഗവാന്റെ സൃഷ്ടി സമയത്ത് ആദ്യം ജനിച്ച ആൾക്കാർ എന്താണ് പറയുന്നത്? ഭഗവാൻ മാനസപുത്രരാണ്. അതായത് ഭഗവാന്റെ മനസ്സിൽ നിന്ന് ജനിച്ചവരാണ് ഇവരൊക്കെ. ആരൊക്കെയാണ്? 4 കുമാരന്മാര്, മഹർഷിമാര്, പിന്നെ മനുക്കള്. ഇവരൊക്കെ എന്താണ്? ഭഗവാന്റെ മാനസപുത്രന്മാരാണ്. വിവിധ ഗ്രഹങ്ങളിലുള്ള ജീവജാലങ്ങളെല്ലാം എന്താണ്? അവരുടെ പിന്തുടർച്ചക്കാരാണ്. അപ്പൊ നമ്മളിപ്പോ ഭഗവാൻ എല്ലാം സൃഷ്ടിച്ചു, ഓരോ ബ്രഹ്മാണ്ടം സൃഷ്ടിച്ചു. ഓരോ ബ്രഹ്മാണ്ടത്തിലും സകല വൈവിധ്യങ്ങളോട് കൂടിയ ഓരോ ജീവജാലങ്ങളുണ്ട്. അപ്പൊ ഇതൊക്കെ എന്താ പറയുന്നത്? പിന്തുടർച്ചക്കാരാണ്. ആരുടെ? ഭഗവാന്റെ മാനസപുത്രന്മാരായിട്ടുള്ള മനുക്കളുടെ, പിന്നെന്താണ് മഹർഷിമാരുടെ, 4 കുമാരന്മാരുടെ, ഇങ്ങനെ ഇവരൊക്കെയാണ് ആദ്യം ജനിച്ച ഭഗവാന്റെ മനസ്സിൽ നിന്ന് ജനിച്ച ആൾക്കാരുടെ കാര്യമാണ് ഇപ്പൊ ഭഗവാൻ പറയുന്നത്. അപ്പൊ ഇവിടെ നമുക്ക് നോക്കാം. 4 കുമാരന്മാർ. ഇപ്പൊ എന്താ ഭഗവാൻ പറഞ്ഞേ? 4 കുമാരന്മാര്, സപ്ത ഋഷികൾ. സപ്ത എന്ന് പറഞ്ഞ 7 സപ്ത ഋഷികൾ, പിന്നെ 14 മനുക്കൾ. അപ്പൊ 14 മനുക്കൾ, മന്വന്തര എന്ന് പറയും. ഓരോ മന്വന്തര എന്ന് പറഞ്ഞാൽ എന്താ പറയാ, നമ്മൾ ബ്രഹ്മാവിന്റെ നമ്മൾ പറഞ്ഞു കൽപ്പം എന്ന് പറഞ്ഞ ബ്രഹ്മാവിന്റെ ഒരു ദിവസം, അത് കഴിഞ്ഞ പ്രളയം സംഭവിക്കും എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഓരോ പ്രളയം എന്താ പറയാ, ഓരോ കൽപ്പത്തില് 14 മന്വന്തരങ്ങൾ ഉണ്ടാവും. അങ്ങനെയാണ് കണക്ക്. അപ്പൊ അതാണ് ഇപ്പൊ മനുക്കൾ. ഇവരെന്താ പറയാ? മനുക്കൾ. ഓരോ മന്വന്തര അങ്ങനെ പേരാണ്. ഓരോ മന്വന്തരത്തിന് ഓരോ പേരുണ്ട്. ഓരോ മന്വന്തരത്തിന് ഓരോ എന്താ പറയാ അധികാര സ്ഥാനത്തിരിക്കുന്ന ഓരോ ആൾക്കാരുണ്ട്. അത് അവരുടെ പേരാണ് ഈ പറയുന്നത് 14 മനുക്കൾ. അപ്പൊ എന്താ അവിടെ പറയുന്നത്? എല്ലാറ്റിന്റെയും ഉറവിടം കൃഷ്ണനാണ്. ആരുടെയാണ്? എല്ലാത്തിന്റെയും. അതായത് പ്രപിതാമഹൻ എന്ന് പറയുമ്പോ മുത്തച്ഛന്റെ അച്ഛൻ, പിന്നെ പിതാമഹൻ എന്ന് പറയുമ്പോ മുത്തച്ഛൻ. അപ്പൊ അച്ഛന്റെ അച്ഛനെ നമ്മൾ പിതാമഹൻ എന്നും പറയും. അതപ്പം പിതാമഹന്റെ അച്ഛൻ എന്താണ്? പ്രപിതാമഹ, അതായത് മുത്തച്ഛന്റെ അച്ഛൻ. അപ്പൊ ഈ രണ്ടുപേർക്കും ഉറവിടമാരാണ്? കൃഷ്ണനാണ്. അപ്പൊ 4 കുമാരന്മാർ ആരൊക്കെയാണ്? മാനസപുത്രന്മാർ എന്നൊക്കെ പറയും. സനക, സനാതന, സനന്ദ, സനത് കുമാര. 4 കുമാരന്മാരാരാണ്? നമ്മളൊരു ചിത്രം കണ്ടിരുന്നില്ലേ? എന്താ പറയാ, വൈകുണ്ഠത്തിലേക്ക്
നിൽക്കുന്ന 4 കുഞ്ഞുങ്ങൾ, അതായത് അവര് വിവസ്ത്രമായിട്ട് എപ്പോഴും എന്താണ് പറയാം, അവര് തുണി ഇടാത്ത ആ ഒരു അവസ്ഥയിലാണ് അവര്, ബാല്യാവസ്ഥയിലാണ് അവര്. 5 വയസ്സിന് മുകളിൽ അവര് വളർച്ച ഉണ്ടായിരിക്കില്ല. അവർക്ക് ഒരുപാട് ജ്ഞാനം ഉണ്ടായിരിക്കും, ജ്ഞാനികളാണ് 4 കുമാരന്മാര്. പക്ഷെ അവർക്ക് എന്താ പറയാ, ദൈഹികമായിട്ടുള്ള എന്താ പറയാ, ശാരീരികമായിട്ടുള്ള ആ വളർച്ച അവർക്ക് ഉണ്ടായിരിക്കില്ല. അപ്പൊ നമ്മൾ പറഞ്ഞില്ല, അവര് എന്താ പറയാ, വൈകുണ്ഠ ദ്വാരത്തിൽ എത്തുമ്പോൾ ജയാവിജയ ദ്വാരപാലകരായിട്ടുള്ള ജയാവിജയ അവരെ എന്താണ്, അവരെ അപമാനിക്കുകയാണ് ചെയ്യുന്നത്, ഉള്ളിലേക്ക് കടത്തിവിടില്ല. അപ്പൊ എന്താണ് സംഭവിക്കുക, അവര് ശപിക്കുകയാണ് ആരെ, ദ്വാരപാലകരായിട്ടുള്ള ജയാവിജയ. അങ്ങനെ ശാപമേറ്റ് അവരെന്താണ്, എന്താ പറയാ, 3 ജന്മങ്ങൾ ഭഗവാന്റെ ശത്രുക്കളായിട്ട് ജനിക്കുകയാണ്. ആരാണത്, അവര് അവര് രാമന്റെ സമയത്ത് രാവണ കുംഭകർണനായി, കൃഷ്ണന്റെ സമയത്ത് ദന്തവക്ര ശിശുപാലനായി, പിന്നെ സത്യുഗത്തിൽ വരുമ്പോ ആരാണ്, വരാഹാവതാരം എടുത്തു വന്നു, ആര്, ഹിരണ്യാക്ഷനെ വധിക്കാൻ, പിന്നെ നരസിംഹ അവതാരം വന്നു ഹിരണ്യകശിപുവിനെ വധിക്കാൻ. അങ്ങനെ മൂന്ന് അവരുടെ ജന്മങ്ങളിൽ അവര് കടുത്ത ശത്രുക്കളായി ആരുടെ, ഭഗവാന്റെ, ആര്, ദ്വാരപാലകർ. അപ്പോ അവർക്ക് ശാപം എവിടുന്ന കിട്ടിയ, ഈ 4 കുമാരന്മാരാണ് ശപിക്കുന്നത് അവരെ. അപ്പൊ അതാണ്. അപ്പൊ ഈ 4 കുമാരന്മാരാണ് സനക, സനന്ദ, സനാതന, സനത് കുമാര. പിന്നെ സപ്ത ഋഷികൾ, 7 ഋഷിക്കന്മാരെ കരപൻ, അത് കശ്യപ, അത്രി, വസിഷ്ഠ, വിശ്വാമിത്ര, ഗൗതമ, ജമദഗ്നി, ഭാരദ്വാജ. ഇവര് 7 ഋഷികളാണ്. പിന്നെ 14 മനുക്കളുടെ കാര്യമാണ് ഇവിടെ പറയുന്നത്. എന്താണത്, സ്വയംഭുവ മനു, സ്വരോചിഷ മനു, ഉത്തമൻ, താമസ, രൈവത, ചാക്ഷുഷ, വൈവസ്വത, സാവർണി, ദക്ഷ സാവർണി, ബ്രഹ്മ സാവർണി, ധർമ്മ സാവർണി, രുദ്ര സാവർണി, ദേവ സാവർണി, ഇന്ദ്ര സാവർണി. ഇങ്ങനെ ഓരോ മനുക്കളുടെ കാര്യമാണ് ഇവിടെ പറയുന്നത് ഭഗവാൻ. അപ്പൊ ഭഗവാൻ പറഞ്ഞേ, ഇവർക്കെല്ലാവർക്കും ഉറവിടമാരാണ്, ഭഗവാൻ കൃഷ്ണൻ തന്നെയാണ്. അപ്പൊ പിതാമഹൻ, മുത്തച്ഛനും മുത്തച്ഛന്റെ അച്ഛനും പ്രപിതാമഹനും എല്ലാത്തിന്റെ ഉറവിടമാരാണ്, കൃഷ്ണനാണ്, ശ്രീകൃഷ്ണ ഭഗവാനാണ്. ഏതാം വിഭൂതിം യോഗം ച മമ യോ വേത്തി തത്വതഃ സോ വികമ്പേന യോഗേന യുജ്യതേനാത്ര സംശയഃ. എന്റെ വിഭൂതികളും യോഗശക്തിയും എന്തെന്ന് ശരിയായി ബോധ്യപ്പെട്ടവർ കലർപ്പില്ലാത്ത ഭക്തിയുത സേവനത്തിൽ മുഴുകുന്നു, ഇതിന് യാതൊരു സംശയവുമില്ല. അപ്പൊ ആർക്കാണോ ഭഗവാന്റെ വിഭൂതികൾ, അതായത് ശക്തികളൊക്കെ എന്താ, യോഗശക്തികൾ എന്താന്ന് മനസ്സിലാകുന്നത്, അവരെന്താ ചെയ്യുന്നത്, അവര് ശരിയായി ബോധ്യപ്പെട്ടവർ, ആർക്കാണോ ഇതൊക്കെ ബോധ്യപ്പെടുന്നത്, അവരെന്ത് ചെയ്യും, കലർപ്പില്ലാത്ത ഭക്തിയുത സേവനത്തിൽ മുഴുകുന്നു. അപ്പൊ കലർപ്പില്ലാത്ത ഭക്തിയുത സേവനം എന്ന് നമ്മൾ എന്താ പറയുന്നത്, കലർപ്പില്ലാത്ത എന്ന് പറയുമ്പോൾ ജ്ഞാന കർമാദി അനാവൃതം. അത് നമുക്ക് 3ാമത്തെ ലെവലിൽ മനസ്സിലാക്കാം. അതായത് ശുദ്ധ ഭക്തി അല്ലെങ്കിൽ അനന്യഭക്തി എന്ന് നമ്മൾ പറയും. ശുദ്ധ ഭക്തിക്ക് ഇനി ഒരു പേര് അനന്യഭക്തി. അപ്പൊ ആ ശുദ്ധഭക്തി നമ്മൾ ചെയ്യണമെങ്കിൽ അവിടെ എന്താണ്, ജ്ഞാന കർമാദി അനാവൃതം. അവിടെ ജ്ഞാനത്തിന്റെയോ കർമ്മത്തിന്റെയോ ഒന്നും ആ മിശ്രിതം പാടില്ല. ഭക്തി ചെയ്യുമ്പോൾ ജ്ഞാനത്തിന്റെയോ കർമ്മത്തിന്റെയോ ഒന്നും അവിടെ ആ എന്താ പറയാ, ആ ഒരു ഇത് പാടില്ല. അവിടെ എന്താണ്, ഇപ്പൊ നമ്മൾ ജ്ഞാനകർമ്മം മിശ്രിതമായ ഭക്തി ഉണ്ടാകാൻ പാടില്ല. കാരണം എന്താ വെച്ചാൽ നമുക്ക് ജ്ഞാനത്തിൽ പക്ഷെ ഇതൊക്കെ വേണം. ചിലർക്ക് എന്താണ്, കർമ്മത്തിലൂടെ ഭക്തിയിൽ വരും, ചിലർ ജ്ഞാനത്തിലൂടെ ഭക്തിയിൽ വരും. പക്ഷെ നമ്മൾ ശുദ്ധഭക്തി ചെയ്യുമ്പോൾ കർമ്മവും ഉണ്ടാകാൻ പാടില്ല, ജ്ഞാനവും ഉണ്ടാകും. അപ്പൊ കർമ്മമില്ലാതെ എങ്ങനെയാ ഭക്തി ചെയ്യുക എന്ന് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ, നമ്മൾ ചെയ്യുന്നുണ്ട് കർമ്മം, പക്ഷെ അതെന്താണ്, അകർമ്മം. അതിൽ നമ്മൾ എന്താ പറയുക, ഫ്രൂട്ടീവ് ആക്ടിവിറ്റീസ് എന്ന് നമ്മൾ പറയില്ലേ, അതായത് ഫലോദിഷ്ട കർമ്മങ്ങൾ ഉണ്ടാവാൻ പാടില്ല. ജ്ഞാനം ഉണ്ടാവാൻ പാടില്ല എന്ന് ഉദ്ദേശിക്കുന്നത് എന്താണ്, അതായത് നമുക്ക് ഊഹാപോഹങ്ങൾ, അതായത് നമ്മുടെ മാനസികമായ ഊഹാപോഹങ്ങൾ ഇല്ലാത്ത ഭക്തി, അതാണ് കലർപ്പില്ലാത്ത ഭക്തിയുടെ സേവനം. അപ്പോൾ ആർക്കാണ് ഭഗവാന്റെ ശക്തിയെ കുറിച്ച് മനസ്സിലാകുന്നത്, ഭഗവാന്റെ വിഭൂതികളെ കുറിച്ച് മനസ്സിലാകുന്നത്, അവരെന്ത് ചെയ്യും, ഉടനടി അവര് കലർപ്പില്ലാത്ത ആ ഭക്തിയുടെ സേവനത്തിൽ മുഴുകുന്നു, ഇതിന് യാതൊരു സംശയവുമില്ല എന്ന് ഭഗവാൻ പറയാണ്. ഇനി 8-11 ശ്ലോകങ്ങൾ എന്താണ്, ചതുശ്ലോകി ഭഗവത്ഗീത. നമ്മൾ പറയാറില്ലേ 700 ശ്ലോകങ്ങളുണ്ട് ഭഗവത്ഗീതയിൽ അല്ലെ, 18 അധ്യായങ്ങളും 700 ശ്ലോകങ്ങളുണ്ട്. പക്ഷെ ഈ 700 ശ്ലോകങ്ങളും നമുക്ക് നിത്യേനെ നമുക്ക് വായിക്കാൻ പറ്റില്ല അല്ലെ. പക്ഷെ എങ്കിലും നമ്മൾ ഈ 8-11 ശ്ലോകം വരെ നമ്മൾ വായിച്ചാൽ എന്താണ്, അത് മൊത്തം ഭഗവത്ഗീത വായിച്ചതിന് തുല്യമാണ്. അപ്പൊ എന്താണ് പറയുന്നത്, അതുകൊണ്ടാണ് ഇതിനെ നമ്മൾ ചതുശ്ലോകി ഭഗവത്ഗീത എന്ന് വിളിക്കുന്നത്. ഏതാണ്, 8, 9, 10, 11. അപ്പോ 8-11 എന്താണ്, ഭഗവാന്റെ ചതുശ്ലോകം ഉപദേശിക്കുന്നു. അപ്പൊ ഈ എന്താണ് 8, 9, 10, 11 നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു. അതായത് സംബന്ധ. 8ാമത്തെ ശ്ലോകം എന്താണ്, സംബന്ധ. 9, 9 എന്താണ്, അഭിധേയ. 10, 11 എന്താണ്, സോറി, സംബന്ധ കറക്റ്റ് ആണ്. സംബന്ധ, അഭിധേയ, പ്രയോജന. പ്രയോജന എന്താണ്, 10, 11 പ്രയോജന. ആദ്യത്തേത് എന്താണ്, സംബന്ധ. 2ാമത്തേത് അഭിധേയ. 3ാമത്തേതും 4ാമത്തെ ശ്ലോകം എന്താണ്, പ്രയോജന. സംബന്ധ എന്ന് പറഞ്ഞാൽ
ഭഗവാനും നമുക്കും എന്താണ് ഒരു ബന്ധം, എന്താണ് ഭഗവാൻ ആരാണ് എന്ന് മനസ്സിലാക്കുന്നത്, നമ്മൾ ആരാണ്, നമ്മുടെ സ്ഥാനം എന്താണ് എന്ന് മനസ്സിലാക്കുന്നത്. അപ്പൊ ഭഗവാന്റെ സ്ഥാനം നമ്മുടെ സ്ഥാനവും മനസ്സിലാക്കുക, ഭഗവാൻ എന്താണ് ആരാണ് എന്നൊക്കെ മനസ്സിലാക്കുന്നത് എന്താണ്, സംബന്ധ. അത് കഴിഞ്ഞ് എന്താണ്, നമുക്ക് ഒരാളെ ഇപ്പൊ ആരാണ് എന്ന് മനസ്സിലാക്കുമ്പോൾ നമ്മൾ എന്താണ് ചെയ്യുന്നത്, നമ്മുടെ ആ ബന്ധം മനസ്സിലാക്കുമ്പോൾ നമ്മൾ അവിടെ കർമ്മത്തിൽ ഏർപ്പെടും അല്ലെ. ഇപ്പൊ നമുക്കൊരു ഒരു എന്താ പറയാ, ഒരു സ്ത്രീക്ക് ഇപ്പൊ ഒരു അമ്മയാണെങ്കിൽ ആ അമ്മയുടെ കർത്തവ്യം എന്താന്ന് അറിഞ്ഞിരിക്കും, ഭാര്യയാണെങ്കിൽ ഭാര്യയുടെ കർത്തവ്യം എന്താന്ന് അറിഞ്ഞിരിക്കും, ഒരു മകളാണെങ്കിൽ മകളുടെ കർത്തവ്യം എന്താന്ന് അറിഞ്ഞിരിക്കും. അതേപോലെ തന്നെ ഭഗവാൻ ആരാണ്, നമ്മൾ ആരാണ്, അതായത് ഭഗവാൻ യജമാനനും നമ്മൾ സേവകരും എന്ന് മനസ്സിലാകുമ്പോൾ നമ്മുടെ കർത്തവ്യം എന്താണ്, സേവനം അനുഷ്ഠിക്കുന്നത്. ആ സേവനം എന്താണ്, ഭക്തിയുത സേവനം. അപ്പൊ നമ്മൾ എപ്പോഴും പറയില്ലേ, ഭക്തി എന്ന് പറയുമ്പോൾ അവിടെ എന്തുണ്ടായിരിക്കണം, സേവനം അവിടെ ഉണ്ടായിരിക്കണം, എങ്കിലേ അത് ഭക്തി ആകുന്നുള്ളൂ. സേവനം ഇല്ലാതെ ഭക്തി ആകുന്നില്ല. വെറും വാക്കല്ല, ഭക്തി എന്ന് പറയുമ്പോൾ വെറും വാക്കല്ല അത്. എനിക്ക് ഭഗവാനെ ഇഷ്ടമാണ്, ഞാൻ ഭഗവാന്റെ ഭക്തനാണ് എന്ന് പറയുമ്പോൾ അതല്ല അത്. ഭഗവാന്റെ ഭക്തനാണെങ്കിൽ അവിടെ എന്തുണ്ടായിരിക്കണം, സേവനം ഉണ്ടായിരിക്കണം. അപ്പൊ ഭഗവാന്റെ സംബന്ധ മനസ്സിലാക്കിയിട്ട് അടുത്തത് എന്താണ്, അഭിധേയ. അഭിധേയ എന്ന് പറയുമ്പോൾ നമ്മൾ അവിടെ പ്രവർത്തിക്കുന്നു, എന്ത് ചെയ്യുന്നു, നമ്മൾ ഭക്തിയുത സേവനം അനുഷ്ഠിക്കുന്നു, അത് അഭിധേയ. അത് കഴിഞ്ഞ അപ്പൊ നമ്മൾ സംബന്ധം മനസ്സിലാക്കി, ബന്ധം മനസ്സിലാക്കി, അടുത്തത് നമ്മൾ സേവനം അനുഷ്ഠിക്കുന്നു. അപ്പൊ മൂന്നാമത്തെ എന്താണ്, ഭഗവാൻ നമ്മൾ ആഗ്രഹിച്ചിട്ടല്ല, പക്ഷെ ഭഗവാൻ സ്വയം നമ്മുടെ ആ വിശേഷ അനുകമ്പം, അതായത് ഭഗവാന്റെ ആ ഒരു സ്പെഷ്യൽ മർസി എന്ന് പറയും, ആ കരുണ മൂലം എന്താണ് ചെയ്യുന്നത്, ഭഗവാൻ നമുക്ക് പ്രയോജനം നൽകാണ്, അതായത് ബെനിഫിറ്റ് എന്ന് പറയില്ലേ, അതാണ് ബെനിഫിറ്റ്, പ്രയോജനം തരാണ്. എന്താണ് പ്രയോജനം, ഭഗവാൻ നമുക്ക് നൽകുന്ന പ്രയോജനം, അത് ഭഗവാനെ പ്രീതിപ്പെടുത്തുന്നതോട്, അത് നമ്മൾ ഭക്തി സേവനം മൂലം ഭഗവാനെ നമ്മൾ പ്രീതിപ്പെടുത്തുമ്പോൾ ഭഗവാൻ നൽകുന്ന നമുക്ക് വരമാണ്, അതായത് പ്രയോജനമാണ്. അത് 8, 10, 11 ശ്ലോകങ്ങൾ. അപ്പൊ നമുക്ക് നോക്കാം. അഹം സർവസ്യ പ്രഭവോ മത്തഃ സർവം പ്രവർത്തത്തെ ഇതി മത്വാ ഭജന്തെ മാം ബുധാഭാവ സമന്വിതാഃ. ഇത് 4 ശ്ലോകങ്ങളും വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകങ്ങളാണ്. ഭൗതിക ആധ്യാത്മിക ലോകങ്ങളുടെ ഉറവിടം ഞാനാണ്, എല്ലാം എന്നിൽ നിന്നാണ് ഉണ്ടായത്. ഇത് പൂർണ്ണമായി അറിയുന്ന ബുദ്ധിമാന്മാർ എന്റെ സേവനത്തിൽ ഏർപ്പെടുകയും എന്നെ ഉള്ളഴിഞ്ഞ് ആരാധിക്കുകയും ചെയ്യും. ഇതാണ് ഇപ്പൊ സംബന്ധ. എന്താണ് സംബന്ധ, ഭൗതികമായിട്ട് നമ്മൾ എന്ത് കാണുന്നുണ്ടോ, ആധ്യാത്മികമായി എന്തുണ്ടോ, ഇനി അതിലപ്പുറം ഒന്നും തന്നെ ഇല്ല. ഭൗതികമായിട്ടും ആധ്യാത്മികം നമുക്കറിയാം. ഭൗതിക ലോകം എങ്ങനെയാണ്, 4 ഒരു ഭാഗം മാത്രമാണ് ഭൗതിക ലോകം, പക്ഷെ 3 ഭാഗം എന്താണ്, ആധ്യാത്മിക ലോകം. അപ്പോ 3/4 ഭാഗം, ഇത് 1/4 ഭാഗം എന്ന് പറയും. അപ്പോ ഈ കാണുന്ന ഭൗതിക ലോകവും പിന്നെ ആധ്യാത്മിക ലോകങ്ങളുടെയും ഉറവിടമാരാണ്, ശ്രീകൃഷ്ണ ഭഗവാനാണ് എന്ന് മനസ്സിലാക്കുകയും, പിന്നെന്താണ്, എല്ലാം എന്നിൽ നിന്നുണ്ടായതാണ്. അപ്പോ എന്തൊക്കെ നമ്മൾ കാണുന്നുണ്ടോ എല്ലാം എന്താണ്, ഭഗവാനിൽ നിന്നാണ്. അതായത് എല്ലാത്തിനും സ്രോതസ്സും ഉറവിടം എല്ലാം ആരാണ്, ഭഗവാനാണെന്ന് മനസ്സിലാക്കി ആർക്കാണോ ഇത് പൂർണ്ണമായി അറിയുന്നത് ആ ബുദ്ധിമാന്മാർ, അതാ ഭഗവാൻ പറയുന്നത്, അങ്ങനെ ബുദ്ധിമാന്മാർ എന്താണ്, എന്റെ സേവനത്തിൽ ഏർപ്പെടുകയും എന്നെ ഉള്ളഴിഞ്ഞ് ആരാധിക്കുകയും ചെയ്യുന്നു. അപ്പോ ബുദ്ധിമാന്മാരാണെന്ന് പറയുന്നത് ഭഗവാന്റെ, അതാ നമ്മൾ പറയുന്നത് സുമേധസ. സുമേധസ എന്ന് പറഞ്ഞാൽ ബുദ്ധിയുള്ളവർ, അല്പമേധസ എന്ന് പറഞ്ഞാൽ ബുദ്ധി ഇല്ലാത്തവർ. അപ്പൊ സുമേധസ എന്ന് പറയുമ്പോൾ ബുദ്ധി കൂടുതൽ. അപ്പൊ അതാണ് ഭഗവാൻ പറയുന്നത്, ആർക്കാണോ എന്നെ കുറിച്ച് മനസ്സിലാകുന്നത് അവർ എന്ത് ചെയ്യും, അവർ സമയം പാഴാക്കില്ല, അവർ ഉടനടി പ്രവർത്തിക്കും. അതാണ് സംബന്ധം മനസ്സിലാക്കിയാൽ നമുക്ക് അവരുടെ കർത്തവ്യമുണ്ട്, അപ്പൊ കർത്തവ്യം നമ്മൾ നിറവേറ്റും. അതാണ് അപ്പൊ നമ്മൾ സേവനത്തിൽ ഏർപ്പെടുന്നു, ഉള്ളഴിഞ്ഞ് ഭഗവാനെ ആരാധിക്കുന്നു. ഇതാണ് സംബന്ധ. ഇവിടെ എന്താ പറയുന്നത്, സൃഷ്ടിയുടെ ആരംഭത്തിൽ പരമപുരുഷനായ നാരായണൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ബ്രഹ്മാവില്ല, ശിവനില്ല, അഗ്നിയോ ചന്ദ്രനോ ആകാശമോ ഭൂമിയോ നക്ഷത്രങ്ങളോ സൂര്യനോ ഒന്നുമില്ല. അപ്പൊ ഇതെന്താണ്, സൃഷ്ടിയുടെ ആരംഭത്തിൽ ആരാണുള്ളത്, ഭഗവാൻ മാത്രം. അപ്പൊ അതുകൊണ്ടാണ് ആദിദേവൻ, ഭഗവാൻ ആരാണ്, ആദിദേവനാണ്. അപ്പൊ ഭഗവാന് ജനനമില്ല, മരണമില്ല, ആദിദേവനാണ്, കാരണം, എല്ലാത്തിന്റെയും കാരണമാണ് ഭഗവാൻ. അപ്പൊ സൃഷ്ടിയുടെ ആരംഭത്തിൽ ഭഗവാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ബ്രഹ്മാവില്ല, ശിവനില്ല, അഗ്നിയില്ല, ചന്ദ്രൻ, ആകാശം ഒന്നും തന്നെ ഇല്ല. എന്നിട്ട് എന്താണ്, ഭഗവാന്റെ നെറ്റിയിൽ നിന്നാണ് ശിവന്റെ ഉൽപ്പത്തി. അപ്പൊ ഇത് ഏതിലാ പറയുന്നത്, നാരായണ ഉപനിഷത്തില്. അപ്പൊ നാരായണ ഉപനിഷത്തിൽ എന്താ പറയുന്നത്, ഭഗവാന്റെ നെറ്റിയിൽ നിന്നാണ് ശിവന്റെ ഉൽപ്പത്തി. അപ്പൊ ശിവന്റെ ഉൽപ്പത്തി എവിടുന്ന, ഭഗവാന്റെ നെറ്റിയിൽ നിന്നാണ്. ഇത് നാരായണ ഉപനിഷത്തില് പറഞ്ഞിട്ടുള്ള കാര്യം. ഇനിയിപ്പോ സംബന്ധം കഴിഞ്ഞു, അടുത്തത് എന്താണ്, അഭിധേയ.
ഒമ്പതാമത്തെ ശ്ലോകം അഭിധേയ. അപ്പൊ അഭിധേയ എന്ന് പറഞ്ഞ എന്താണ്? മച്ചിത്ത മദ്ഗത പ്രാണ ബോധയന്തഃ പരസ്പരം കഥയന്തശ്ച മാം നിത്യം തുഷ്യന്തി ച രമന്തി ച. എന്റെ ശുദ്ധ ഭക്തന്മാരുടെ ചിന്ത എന്നിൽ കുടികൊള്ളുന്നു. അവരുടെ ജീവിതം തികച്ചും എന്റെ സേവനത്തിനായി സമർപ്പിതമായിരിക്കും. എന്നെക്കുറിച്ചുള്ള സംഭാഷണങ്ങളിൽ ഏർപ്പെട്ട് പരസ്പരം ബോധദീപ്തരാവുക വഴി അവർ സംതൃപ്തിയും ആനന്ദവും അനുഭവിക്കുന്നു. അപ്പൊ ഇവിടെ എന്താ പറയുന്നത് ഭഗവാൻ? ഇത് അഭിധേയ. അഭിധേയ എന്ന് പറഞ്ഞപ്പോ നമുക്ക് മനസ്സിലായി ഭഗവാൻ ആരാണെന്ന് മനസ്സിലായി. അപ്പൊ നമ്മൾ ഭക്തിയുടെ സേവനം അനുഷ്ഠിക്കുന്നു. അപ്പോ അഭിധേയ എന്ന് പറഞ്ഞാൽ ഭക്തന്മാർ തമ്മിൽ കാണുമ്പോൾ അവരൊരിക്കലും നാട്ടുവർത്താനങ്ങളോ നാട്ടുവിശേഷങ്ങളോ അല്ല അവർ സംസാരിക്കുക. അവരെന്താ ചെയ്യുക? അവരുടനടി എന്താ? ഭഗവാനെ കുറിച്ചാണ് സംസാരിക്കുക. കാരണം അവര് കേട്ടതും അവര് കേൾക്കാത്തതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം കൈമാറുന്നു. അതായത് ആ ജ്ഞാനം അവർ അങ്ങോട്ടും ഇങ്ങോട്ടും എക്സ്ചേഞ്ച് ചെയ്യാണ്. കാരണം എന്താണ്? അവർക്ക് അത് മാത്രമാണ് ഒരു സന്തോഷം. അതിലാണ് അവർ ആനന്ദം കണ്ടെത്തുക. അവർക്ക് ഈ നാട്ടുവർത്താനങ്ങളോ അല്ലെങ്കിൽ പരദൂഷണം ചെയ്യുന്നതിൽ അവർക്ക് ഒട്ടും തന്നെ താല്പര്യം ഉണ്ടാവില്ല. അപ്പൊ അതാ പറയുന്നത്, എന്റെ ശുദ്ധ ഭക്തന്മാരുടെ ചിന്ത എന്തായിരിക്കും? ഭഗവാനിൽ മാത്രമായിരിക്കും. അപ്പൊ അവരുടെ ചിന്ത എന്താണ്? എപ്പോഴും എവിടെ എന്തൊക്കെ സംസാരിച്ചാലും അവർ അവിടെ അവസാനം എവിടെ എത്തും? ഭഗവാനിലെത്തും. അതാണ്, അവർക്ക് എപ്പോഴും ഭഗവാന്റെ ചിന്ത മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ. അവരുടെ ജീവിതം തികച്ചും ഭഗവാന്റെ സേവനത്തിനുമായി മാത്രം സമർപ്പിച്ചിട്ടുണ്ടാവും. അതാണ് ശുദ്ധ ഭക്തന്റെ കാര്യം. അപ്പൊ നമുക്ക് പ്രഭുപാദരെ കുറിച്ച് പറയാല്ലേ. പ്രഭുപാദ് എന്താ ചെയ്ത്? 70 വയസ്സിൽ പാശ്ചാത്യ നാടുകളിലേക്ക് പോയി അവരെന്താ ചെയ്ത്? കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാനായിട്ടാണ് പോയത്. അപ്പൊ അവർക്ക് വേറെ ഒരു ഉദ്ദേശം തന്നെ ഇല്ലായിരുന്നു. അതായത് ഭഗവാൻ ആരാണ്, ഭഗവാൻ എന്താണ് നമ്മളെ കൊണ്ട് ആഗ്രഹിക്കുന്നത്, ഇത് മാത്രം പ്രചരിപ്പിക്കാനായിട്ടാണ് ആ 70 വയസ്സിൽ പോലും അദ്ദേഹം ചെയ്തല്ലേ. അതാണ് ശുദ്ധൻ ഭക്തന്മാരുടെ ലക്ഷണം. അപ്പൊ എന്നെ കുറിച്ചുള്ള സംഭാഷണങ്ങളിൽ ഏർപ്പെട്ട് പരസ്പരം ബോധദീപ്തരാവുക വഴി, അതായത് ഈ സംഭാഷണം എന്തായിരിക്കും? ഭഗവാന്റെ കുറിച്ചുള്ള കാര്യങ്ങൾ. അതായത് എന്താണ് ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നത്, എന്താണ് ഭാഗവതത്തില് നമ്മൾ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കേട്ടതും അവർ പഠിച്ചതും മനസ്സിലാക്കിയതും കുറിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ബോധദീപ്തരാവുക വഴി അവർ സംതൃപ്തിയും ആനന്ദവും അനുഭവിക്കുന്നു. അപ്പോ നമുക്കിവിടെ നമ്മൾ എന്ത് പറഞ്ഞു? ഭൗതിക പ്രപഞ്ചത്തിൽ ആനന്ദം കിട്ടില്ല. ആനന്ദം എന്താണ്? ശാശ്വതമായ ആനന്ദം ഭൗതിക പ്രപഞ്ചത്തിൽ കിട്ടില്ല. കാരണം എന്താണ്? ഇത് ദുഃഖാലയം, അശാശ്വതം. അപ്പൊ ഇവിടെ ദുരിതങ്ങൾ മാത്രമേ കിട്ടുള്ളൂ. കാരണം ഇത് അസ്ഥിരമായ ഒരു ലോകമാണ്, ഇവിടെ ദുരിതങ്ങളേ ഉള്ളൂ. പക്ഷേ ഈ സംതൃപ്തി ആനന്ദം അനുഭവിക്കാൻ കഴിയും. എങ്ങനെയാണ്? എപ്പോഴാണോ നമ്മൾ പൂർണ്ണമായി ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്നത്, ഭഗവാനെ കുറിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കി നമ്മുടെ ജീവിതം ഭഗവാന് വേണ്ടി ഒഴിഞ്ഞു വെക്കുന്നത്, അപ്പോൾ മാത്രമാണ് നമുക്ക് ഒരു സംതൃപ്തിയാകട്ടെ ആനന്ദമാകട്ടെ അനുഭവിക്കാൻ കഴിയും. കാരണം ഈ ആനന്ദം നമ്മൾ പറയില്ലേ, ഇത് ആത്മാവിന്റെ തലത്തിൽ നടക്കുന്ന ഒരു കാര്യമാണ്. ആനന്ദം വേണമെങ്കിൽ അത് ആത്മാവിന്റെ തലത്തിൽ, അതായത് ആത്മാവ് എപ്പോഴാണോ ആത്മാവിന്റെ ഭക്ഷണം കിട്ടുന്നത്, ആത്മാവിന് ഭക്ഷണം എന്താണ്? ഹരേ കൃഷ്ണ മന്ത്രമാണ്. ഭഗവാന്റെ കാര്യങ്ങൾ കേൾക്കുന്നത് ആത്മാവിനൊരു ഭക്ഷണമാണ്. അപ്പൊ ആത്മാവ് പോഷിക്കപ്പെടാണ്. നമ്മുടെ ഇന്ദ്രിയങ്ങളും മനസ്സിനും ബുദ്ധിക്കും എല്ലാം ഒരു പവിത്രീകരിക്കാനുള്ള പവർ ഉണ്ട്. എന്തിന്? ഭഗവാന്റെ കാര്യങ്ങൾക്ക്. അപ്പൊ ഇതാണ് ഒരു ഭക്തന്റെ ലക്ഷണം. അതാണ് പറയുന്നത്. ഇത് സംബന്ധ കഴിഞ്ഞു. അഭിധേയം, എന്താണ് ഒരു ഭക്തൻ ചെയ്യുന്ന കാര്യങ്ങൾ, അതാണിത്. ഹരേ കൃഷ്ണ വായിക്കൂ. ഒരു വിത്ത് പോലെയാണ് ജീവസത്തയുടെ ഹൃദയത്തിൽ ഈ ബീജം നട്ടുകഴിഞ്ഞ ശേഷം ആ ജീവാത്മാവ് ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന മന്ത്രോച്ചാരണം ചെയ്തുകൊണ്ടും കേട്ടുകൊണ്ടിരുന്നാൽ ആ വിത്ത് മുളച്ചു വരും. ഒരു വിത്ത് പതിവായി നനച്ചുകൊണ്ടിരുന്നാൽ എന്നതുപോലെ ഭക്തിയുത സേവനത്തിന്റെ ആധ്യാത്മികമായ ചെടിയും ക്രമേണ വളർന്ന് ഭൗതിക ലോകത്തിന്റെ തോട് തുളച്ച് പരമവിഭാഗത്തിലെ ബ്രഹ്മജ്യോതിസോളം എത്തും. ഇവിടെ എന്താ പറയുന്നത്? ഒരു വിത്ത്. അപ്പോ നമുക്കറിയാം ശ്രീകൃഷ്ണ ഭഗവാൻ ആരായിട്ട് അവതരിച്ചു? ചൈതന്യ മഹാപ്രഭുവായിട്ട് അവതരിച്ചു. അപ്പൊ ചൈതന്യ മഹാപ്രഭുവായിട്ട് അവതരിച്ചപ്പോൾ നമ്മുടെ ഭക്തിയുടെ സേവനത്തിനെ ഭഗവാൻ എങ്ങനെയാണ് കമ്പയർ ചെയ്തത്? ഒരു തുലനം ചെയ്തത് ഒരു വിത്ത് പോലെയാണ്. അപ്പൊ ഒരു വിത്ത് നമുക്കറിയാലേ, വിത്ത് നമ്മൾ വിതച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? അതിന് സമയാസമയത്ത് വെള്ളം ഒഴിക്കും, പിന്നെ നമ്മൾ വെയിൽ കൊള്ളിക്കും അല്ലെ. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമുക്കറിയാം അത് മുളച്ചു വരും, പിന്നെ അതൊരു ക്രമേണ ഒരു ചെടിയായി വളരും. അപ്പൊ ഇത്രയൊക്കെ നമ്മൾ കാര്യങ്ങൾ നോക്കൂല്ലേ. ഒരു വിത്ത് വിതച്ചു കഴിഞ്ഞാൽ വരും, നമ്മൾ അങ്ങനെ വിടുന്നില്ല അതിനെ. അതേപോലെയാണ് ഭഗവാന്റെ ഭക്തിയുത സേവനം. ഭഗവാന്റെ ഭക്തി എന്നത് ഒരു വിത്ത് പോലെയാണ്, അത് എല്ലാവർക്കും കിട്ടില്ല. അപ്പൊ നമ്മൾ ഈ ചൈതന്യ പ്രഭു പറയാണ്ട്, എന്താ ചൈതന്യ ചരിതാമൃത എന്ന പുസ്തകത്തിലുണ്ട് ആ ശ്ലോകം. അതായത് ബ്രഹ്മാണ്ഡ ഭ്രമിതേ കോന ഭാഗ്യവാന ജീവ ഗുരു കൃഷ്ണ കൃപാപായേ ഭക്തിലതാ ബീജ. അതായത് ഈ ബ്രഹ്മാണ്ടത്തിൽ കോടാനുകോടി ജീവജാലങ്ങൾ ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞു നടക്കുകയാണ്. അങ്ങനെയുള്ള ജീവജാലങ്ങളിൽ
വളരെ ഭാഗ്യം ചെയ്തവർക്ക് മാത്രമാണ് ഭക്തിയുത സേവനത്തിന്റെ ആ വിത്ത് കിട്ടുന്നത്. ആ വിത്ത് കിട്ടുമ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നമ്മൾ അതിനെ സൂക്ഷിക്കണം. ആ വിത്തിനെ നല്ലതുപോലെ നമ്മൾ അതിനെ സൂക്ഷിച്ച് എന്ത് ചെയ്യണം? അതിന് നിരന്തരം ജലസേചനം നടത്തണം. എന്താണ് ഈ ജലസേചനം? അതായത് നമ്മൾ ചെടിക്ക് വെള്ളം ഒഴിക്കുന്ന പോലെ ഇതിന് ജലസേചനം എന്താണ്? ഹരേ കൃഷ്ണ മന്ത്രമാണ്. എപ്പോഴാണോ നമ്മൾ ഹരേ കൃഷ്ണ മന്ത്രം ഉച്ചരിക്കുന്നത്, അപ്പൊ ആ വിത്തിന് എന്താണ്? ആ വിത്ത് കിട്ടിക്കഴിഞ്ഞു. ആ വിത്ത് കിട്ടിക്കഴിഞ്ഞപ്പോ നമ്മൾ ഹരേ കൃഷ്ണ മന്ത്രം ഉച്ചരിക്കുമ്പോൾ എന്താണ്? അതിന് ജലസേചനം നടക്കാണ്. അപ്പൊ ആവശ്യത്തിനായിട്ടുള്ള അതിന് എല്ലാ പോഷകാംശങ്ങളും കിട്ടുകയാണ്. അപ്പൊ എന്താണ് ആ വിത്ത് ചെയ്യുന്നത്? ആ വിത്ത് പൊട്ടിമുളച്ച് അതെന്താണ്? ആ വിത്ത് മുളച്ചിങ്ങനെ വരും. പിന്നെ ഒരു ചെടിയായി ക്രമേണ പതിവായി നനച്ചുകൊണ്ടിരിക്കണം അല്ലെ. അതിനെ നമ്മൾ തെറ്റാതെ ഇങ്ങനെ നനച്ചുകൊണ്ടിരിക്കുമ്പോ എന്താണ്? ആ വിത്ത് ഇങ്ങനെ വളർന്ന് വളർന്ന് ചെടിയായി വരും. അത് എന്ത് ചെയ്യും? ക്രമേണ വളർന്ന് ഭൗതിക ലോകത്തിന്റെ, നമ്മൾ പറഞ്ഞു ഈ ഭൗതിക ലോകത്തിൽ 7 ആവരണങ്ങളുണ്ട്. 7 ആവരണങ്ങളുണ്ട്. ആ 7 ആവരണങ്ങളെ, ആ ആവരണങ്ങളാണ് അത് ആ തോട് തുളച്ച് അത് എവിടെ പോകും? പരവ്യോമം. പരവ്യോമം എന്ന് പറഞ്ഞാൽ സ്പിരിച്വൽ സ്കൈ എന്ന് പറയും. അപ്പോ ആധ്യാത്മിക ആകാശം. അപ്പൊ ആ പരവ്യോമത്തിലെ ബ്രഹ്മജ്യോതിസോളം എത്തും. അപ്പൊ എന്താണ്? ഇപ്പൊ നമ്മുടെ ഭൗതിക പ്രപഞ്ചം നമ്മൾ ഗോലോക ചാർട്ടിൽ കണ്ടു. അപ്പൊ 7 ആവരണങ്ങളുണ്ട്. അതിന്റെ മുകളിൽ എന്താണ്? ബ്രഹ്മജ്യോതിസ്. അതായത് എന്താ പറയാ, നമ്മൾ ആ നിരാകാര ബ്രഹ്മ സായുജ്യം നമ്മൾ പറഞ്ഞില്ലേ, ആ അവിടെ എത്തും. അവിടെ എത്തിയിട്ട് അത് അവിടെ നിൽക്കുന്നില്ല. ആ വിത്ത് എന്താണ്? ആ ചെടി എന്താണ്? അവിടെ നിൽക്കാതെ വീണ്ടും നമ്മൾ ഹരേ കൃഷ്ണ മന്ത്രം തുടർച്ചയായി പറഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കണം. അപ്പൊ എന്താണ്? ആ പരവ്യോമത്തിലും അത് വളർന്ന് അവിടുന്നും അതെന്താ ചെയ്യുന്നത്? ഗോലോക വൃന്ദാവനം എന്ന പിന്നീട് അതിന്റെ മുകളിൽ എന്താണ്? വൈകുണ്ഠ ലോകങ്ങളുണ്ട്. അതും കടന്ന് അപ്പുറത്ത് കടന്ന് എന്താണ്? പിന്നെ ഗോലോക വൃന്ദാവനം എന്ന പരമോന്നത ഗ്രഹം, അതായത് ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ഗോലോക വൃന്ദാവനം എന്ന പേരുള്ള കൃഷ്ണന്റെ സർവോത്കൃഷ്ട ലോകത്തോളം ഉയരുന്നു. അപ്പൊ ഇതാണ് ഈ ചെടി ഇവിടെ നിൽക്കുന്നില്ല, ഭൗതിക ലോകത്ത് മാത്രമല്ല, ഇവിടുന്ന് അത് തോട് തുളച്ച് പരവ്യോമം, ആകാശ, സ്പിരിച്വൽ സ്കൈ, അതായത് ആധ്യാത്മിക ആകാശത്തിൽ എത്തുന്നു. അവിടെ ബ്രഹ്മജ്യോതിസോളം എത്തും. അവിടെ കഴിഞ്ഞ പിന്നെ വൈകുണ്ഠങ്ങള്, അതും കഴിഞ്ഞ് ഗോലോക വൃന്ദാവനത്തിൽ എത്തുന്നു. അവസാനം എന്താണ് അത് ചെയ്യുന്നത്? അവസാനം അത് കൃഷ്ണന്റെ പാതാരവിന്ദങ്ങളെ ആശ്രയിച്ച് വിശ്രമിക്കുകയും ചെയ്യുന്നു. അങ്ങനെ അത് അവസാനം എവിടെ എത്തി? ശ്രീകൃഷ്ണ ഭഗവാന്റെ ധാമത്തിലെത്തി. ഭഗവാനെ പാതാരവിന്ദങ്ങളെ ആശ്രയിച്ചാണ് അവിടെ വിശ്രമിക്കുകയും ചെയ്യുന്നു. അപ്പൊ ഇത് ഇങ്ങനെ പോകണമെങ്കിൽ, അപ്പൊ ആ വിത്ത് അത്രത്തോളം സ്ട്രോങ് ആയ ഒരു ചെടിയായി വളരണമെങ്കിൽ, അപ്പൊ നമ്മൾ പറഞ്ഞു ഈ ചെടി എങ്ങനെയാണ്? ക്രീപ്പർ പോലെ, നമ്മൾ ക്രീപ്പർ എന്ന് പറയില്ലേ, വള്ളികളെ പോലെ. അപ്പൊ വള്ളിക്ക് അത്രയും സ്ട്രെങ്ത് ഉണ്ടാവില്ല അല്ലെ. അപ്പൊ നമുക്കറിയാം, ഒരു വള്ളിയെ നമുക്കത് നിർത്തണമെങ്കിൽ, ആ വള്ളി മുകളിലേക്ക് പടർന്നിങ്ങനെ പിടിക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? ഒരു കോലൊക്കെ വെച്ച് കൊടുക്കും അല്ലെ, സപ്പോർട്ടിന്. ആ കോലൊക്കെ ചെടി അങ്ങനെ ആ സപ്പോർട്ടിലാണ് നമ്മൾ വളർത്തുക അല്ലെ. ആ സപ്പോർട്ട് എന്താണ്? നമ്മുടെ ഭക്തജനങ്ങളുടെ സംസർഗം. അതാണ് നമ്മൾ ഒറ്റയ്ക്ക് ഞാൻ ഭക്തി ചെയ്യും, ഞാൻ ഹരേ കൃഷ്ണ മന്ത്രം ഉച്ചരിച്ചുകൊണ്ട് ഞാൻ പുസ്തകം സ്വയം വായിച്ചുകൊണ്ട് ഞാൻ ഭക്തി ചെയ്യും എന്ന് വിചാരിച്ചാൽ നടക്കില്ല. നമുക്ക് വീഴ്ചയ്ക്ക് സാധ്യത ഉണ്ടാവും. പക്ഷെ എന്താണെന്ന് വെച്ചാൽ നമ്മൾ പല ആൾക്കാരായിട്ട് ഇടപഴകും അല്ലെ. അപ്പൊ നമുക്ക് ആ ഭക്തി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ആ ഒരു എന്താ പറയാ ഉന്മേഷമാകട്ടെ, ആ ഒരു ശക്തി നമ്മുടെ ഉള്ളിൽ ഉണ്ടായിരിക്കില്ല. പക്ഷെ നമുക്ക് ഈ ഒരു സപ്പോർട്ട് എന്ന് പറയുന്നത് എന്താണ്? ഈ ജനങ്ങളുടെ സംസർഗം. അതുകൊണ്ടാണ് നമുക്ക് എപ്പോഴും അസോസിയേഷൻ ഉണ്ടായിരിക്കണം. സാധു ജനങ്ങളുടെ, ഭഗവാന്റെ ഭക്തന്മാരുടെ അസോസിയേഷൻ, സംഘം നമുക്ക് ഉണ്ടായിരിക്കണം. എങ്കിലേ നമുക്ക് ആ ചെടിക്ക് ഒരു സപ്പോർട്ട് കിട്ടി അതിങ്ങനെ മുകളിലേക്ക് വളരുള്ളൂ. അപ്പൊ നമുക്കത് മനസ്സിലാക്കണം. അപ്പൊ ഈ ഹരേ കൃഷ്ണ മന്ത്രത്തിന് എത്രമാത്രം പവർ ഉണ്ടായിരിക്കണം എന്ന് നമുക്ക് ചിന്തിക്കാം. അതായത് നമ്മളിപ്പോ ഒരു എന്താ പറയാ, ഈ വെള്ളത്തിന്റെ സ്വാഭാവികമായിട്ടുള്ള ആ ഒരു നേച്ചർ എന്താണ്? അത് എന്താ പറയാ, ഒഴുകുന്നത് അത് താഴോട്ടാണ് അല്ലെ. പക്ഷെ നമ്മളിപ്പോ ഇത്രയും 15ാം എന്താ പറയാ നിലയില്, അല്ലെങ്കിൽ 10ാമത്തെ നിലയിലേക്കൊക്കെ വെള്ളം എത്തിക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? അത്രയും സ്ട്രോങ് ആയിട്ടുള്ള ഒരു മോട്ടർ വെക്കും അല്ലെ. അത്രയും സ്ട്രോങ് ആയിട്ടുള്ള ഒരു മോട്ടർ ഉണ്ടെങ്കിലേ അത്രയും സ്പീഡിൽ ആ വെള്ളം വെള്ളത്തിന്റെ സ്വഭാവം എന്ന് പറഞ്ഞാൽ താഴോട്ട് ഒഴുകുന്നതാണ്. പക്ഷെ അത് മുകളിലേക്ക് ഒഴുകണമെങ്കിൽ അതെന്താ നമ്മൾ ചെയ്യുന്നത്? അത്രയും സ്ട്രോങ് ആയിട്ടുള്ള ഒരു മോട്ടർ വെച്ച് അത് നമ്മളെ മുകളിലേക്ക് കയറ്റുന്നു. അതേപോലെ നമ്മുടെ ഹരേ കൃഷ്ണ മന്ത്രം തന്നെ ആത്മാവിന്റെ സ്വഭാവം എന്ന് പറഞ്ഞത് താഴോട്ടാണ്. പക്ഷെ അതിനെ മുകളിലേക്ക് നമ്മൾ ഉയർത്തണമെങ്കിൽ, ആത്മാവിനെ എന്താ പറയാ ആത്മീയമായി നമ്മൾ അതിനെ ഉയർത്തണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? അത്രയ്ക്കും സ്ട്രോങ് ആയിരിക്കണം നമ്മുടെ ഹരേ കൃഷ്ണ മഹാമന്ത്രം ഉച്ചരിക്കുന്നത്. അതേപോലെ ഭക്തജനങ്ങളുടെ സംസർഗം നമുക്കുണ്ടായിരിക്കണം, എങ്കിൽ അത് കഴിയുള്ളൂ. പിന്നെ 10ാമത്തെ ശ്ലോകം, ഇതെന്താണ്? 11 പ്രയോജന. ചതുശ്ലോകി ഭഗവത്ഗീതയിലെ ഈ 2 ശ്ലോകം പ്രയോജന. തേഷാം സതതയുക്താനാം ഭജതാം പ്രീതിപൂർവകം ദദാമി ബുദ്ധിയോഗം തം ഏന മാമുപയാന്തി തേ. പ്രേമഭക്തിയോടെ
എന്നെ സദാ ആരാധിക്കുന്നവർക്ക് എന്നെ പ്രാപിക്കാൻ ഉതകുന്ന ബുദ്ധിവിശേഷം ഞാൻ നൽകുന്നു. അപ്പൊ ഇവിടെ ഭഗവാൻ പറഞ്ഞ നമുക്കൊരു അനുഗ്രഹം തരാണ്. അതായത് നമ്മൾ ഭഗവാന്റെ ബന്ധം മനസ്സിലാക്കി, നമ്മൾ ആരാണ്, ഭഗവാൻ ആരാണെന്നൊക്കെ മനസ്സിലാക്കി നമ്മൾ ഭക്തിയുടെ സേവനം അനുഷ്ഠിക്കുമ്പോൾ എന്താണ് ഭഗവാൻ ചെയ്യുന്നത്? പ്രയോജനം, ബെനിഫിറ്റ്. എന്താണ് ബെനിഫിറ്റ് തരുന്നത്? അതായത് എന്താ ചെയ്യുന്നത്? സദാ ആരാധിക്കുന്നവർക്ക്. അല്ലാതെ നമ്മൾ ഒരു നേരം ആരാധിച്ചു പിന്നെ 4 മാസം കഴിഞ്ഞിട്ട് നമ്മൾ ഭഗവാനെ കുറിച്ച് ചിന്തിക്കുക, അതല്ല ഭക്തി. അപ്പൊ നിരന്തരമായി സദാ, അതാണ് സദാ എന്ന് പറയുന്നത്. ആരാധിക്കുന്നവർക്ക് എന്താ ഭഗവാൻ ചെയ്യുക? എന്നെ പ്രാപിക്കാൻ, എങ്ങനെയാണ് ഭഗവാനെ പ്രാപിക്കുക എന്നുള്ളതിന്റെ ആ ബുദ്ധിവിശേഷം ആര് നൽകുന്നു? ഭഗവാൻ സ്വയം നൽകുകയാണ്. എങ്ങനെ നൽകും? ഭഗവാൻ ഉള്ളിലിരിക്കുന്നു. എങ്ങനെ? പരമാത്മാവായിട്ട്. അപ്പൊ ഭഗവാൻ എന്താ 2 രീതിയില് കാര്യങ്ങൾ നിർവഹിക്കുക. അതായത് ഉള്ളിലിരുന്ന് ആത്മാവിന്റെ കൂടെ ഒരു ബെസ്റ്റ് സുഹൃത്ത് എന്ന പോലെ അവിടെ ഉള്ളിലിരുന്നു കൊണ്ട് പരമാത്മാവായി നമുക്ക് എന്താ പറയുക, ചൈത്യ ഗുരുവായിട്ട് നമുക്ക് അനുഗ്രഹങ്ങൾ നൽകും. നമുക്ക് എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ബുദ്ധിവിശേഷം ഭഗവാൻ നൽകും. അതേപോലെ പുറത്തുനിന്ന് എന്താണ് ഒരു ആധ്യാത്മിക ഗുരു എന്ന രീതിയിൽ നമ്മുടെ മുന്നിലേക്ക് ഭഗവാൻ സ്വയം വരും. അങ്ങനെയാണ് പറയുന്നത്. അപ്പോ അവിടെ എന്താ പറഞ്ഞത്? ഭഗവാനെ പ്രാപിക്കാൻ എന്താണോ നമുക്കറിയില്ല അല്ലെ, ഭഗവാനെ എങ്ങനെ പ്രാപിക്കണം. അപ്പൊ ആ അറിവൊക്കെ ഭഗവാൻ നമുക്ക് നൽകുന്നു. നമ്മൾ എന്തെങ്കിലും ചില കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുമ്പോൾ, പക്ഷെ അത് ഭക്തിയുടെ സേവനം ചെയ്യുമ്പോൾ മാത്രം കിട്ടുന്ന ഒന്നാണ്. അല്ലാതെ ഭഗവാനെ മനസ്സിലാക്കാൻ നമുക്ക് കഴിയില്ല. നിരന്തരം ആരാധിക്കുമ്പോൾ എന്താണ്? ഭഗവാന്റെ അത് വിശേഷ അനുകമ്പമാണ്. നമുക്ക് അത് കരുണയാണ് ഭഗവാന്റെ. അവൻ തന്നെ നമുക്ക് ആ ഭവന്റെ അടുത്തേക്ക് എത്താനുള്ള വഴി നമുക്ക് മനസ്സിലാക്കി തരും. അതാണ് ഇവിടെ ഭഗവാൻ. നമ്മൾ എന്താ പറയുക, ഒരു ബ്രാഹ്മണന്റെ കഥ കേട്ടു അല്ലെ. ആ ബ്രാഹ്മണൻ എന്താ, നിരക്ഷരനായിരുന്നു അല്ലെ, ഒന്നും അറിവില്ലാത്ത ഒരു ബ്രാഹ്മണനായിരുന്നു. ഭഗവത്ഗീത എങ്ങനെ വായിക്കണം എന്ന് പോലും അറിയില്ല. പക്ഷെ അദ്ദേഹത്തിന് എന്താണ് ഭഗവാൻ എന്താ പറയുക, ഒരു ഇത്രയും വലിയൊരു മഹാപുരുഷനായിട്ട്, പരമദിവ്യോത്തമ പുരുഷനായിട്ട് പോലും അർജുനന്റെ സാരഥിയായ ആ ഒരു ചിത്രം കണ്ട മാത്രത്തില് അദ്ദേഹത്തിന് വളരെയധികം വിഷമം തോന്നാണ് അല്ലെ. ആ ഭഗവാൻ ഇത്രയും വലിയ ഇരുന്നിട്ടും പോലും സാരഥിയാവാണ്. അർജുനന്റെ തേരിന്റെ സാരഥിയാവാണ്. അപ്പോ ഭഗവാൻ അതുകൊണ്ട് നമ്മൾ അച്യുത എന്ന് വിളിക്കും. ഏത് പൊസിഷൻ ഭഗവാൻ എടുത്താലും ഭഗവാൻ അവിടെ ച്യുതി സംഭവിക്കുന്നില്ല, ഭഗവാൻ അവിടെ വീഴ്ച പറ്റുന്നില്ല. ഭഗവാന്റെ സ്ഥാനം അതേപോലെ തന്നെ ഉണ്ടായിരിക്കും. ഏത് എന്താ പറയാ സ്റ്റേറ്റസ്, അതായത് ഏതൊരു സ്ഥിതിയിൽ ഭഗവാൻ പോയാലും ഭഗവാന്റെ ആ സ്ഥിതി എന്താ പറയുക, ഒറിജിനൽ ആയിട്ടുള്ള ആ സ്ഥിതിക്ക് മാറ്റം വരുന്നില്ല. അതുകൊണ്ട് അച്യുത. അതേപോലെ ഭഗവാന്റെ ഭക്തന്മാർക്ക് സ്നേഹം കാണിക്കാനും ഭഗവാന് ച്യുതി സംഭവിക്കാറില്ല. അതുകൊണ്ടാണ് ഭഗവാനെ അച്യുത എന്ന് വിളിക്കുന്നത്. അപ്പൊ ആ ബ്രാഹ്മണൻ എന്താ ചെയ്ത്, ഭഗവത്ഗീത വായിക്കാൻ പറ്റുന്നില്ല, പക്ഷെ കരയാണ് ചെയ്യുന്നത്. അതായത് എനിക്ക് കരയുന്നത് എന്തിനാ? ഭഗവത്ഗീത വായിക്കാൻ പറ്റാത്തതുകൊണ്ടല്ല കരയുന്നത്. പക്ഷെ എന്താണ് കരയുന്നത്? ഭഗവാൻ ഇത്രയും വലിയൊരു മനുഷ്യനാണ്. കാരണം അദ്ദേഹം വരും ഭഗവാനെ കുറിച്ച് കേട്ടിട്ടേ ഉള്ളൂ. നമ്മൾ പറയില്ലേ, ശ്രവണം ആദ്യത്തെ പടിയാണ്. ഭഗവാനെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ കേട്ടു മനസ്സിലാക്കി ബോധ്യപ്പെട്ടു. അതാണ് പറഞ്ഞത്, ഭഗവാൻ എന്താ പറയുക, സർവോത്തമനാണ്, ഭഗവാൻ എല്ലാത്തിന്റെയും കർത്തനാണെന്നൊക്കെ മനസ്സിലാക്കി അദ്ദേഹം കരയാണ്. അതായത് ഇത്രയും വലിയ പൊസിഷനിലുള്ള ആള് ഒരു സാരഥിയാവണല്ലോ ഭഗവാൻ ഭക്തന് വേണ്ടിയിട്ട് എന്ന് ആലോചിച്ച് കരയാണ്. അപ്പൊ ഇതാണ് വേണ്ടത്, ഇതാണ് ഭക്തി. അതായത് നമുക്ക് ഭഗവത്ഗീത മൊത്തം വായിച്ച് നമുക്ക് മനസ്സിലായില്ലെങ്കിലും ആ ഉള്ളിലിരുന്നു കൊണ്ട് നമുക്ക് ഭഗവാനെ എങ്ങനെ മനസ്സിലാക്കണം എന്നുള്ള ജ്ഞാനം ഭഗവാൻ സ്വയം നൽകുന്നു. ഹരേ കൃഷ്ണ എന്ന് വായിക്കൂ. ആത്മസാക്ഷാത്കാരത്തിന്റെ മാർഗത്തിൽ മുന്നോട്ട് പോകാൻ തക്ക ബുദ്ധിശക്തി ഇല്ലെങ്കിലും ഭക്തിപൂർവമായ ഭഗവത് സേവനത്തിൽ നിർവ്യാജം ഏർപ്പെട്ടുകൊണ്ടിരുന്നാൽ അയാൾക്ക് പുരോഗതിയും ഭഗവത് സന്നിധി പോകുന്നതിനുള്ള അവസരവും ഭഗവാൻ നൽകിക്കൊള്ളും. ഓക്കെ. അപ്പൊ അതായത് ഇപ്പൊ ആത്മസാക്ഷാത്കാരം, അതായത് നമുക്ക് ആത്മസാക്ഷാത്കാരം നേടാനുള്ള ആ ബുദ്ധി വിശക്തിയൊന്നും നമ്മുടെ കയ്യിൽ ഉണ്ടായിരിക്കില്ല. പക്ഷെ എന്താണ്, ഭക്തിപൂർവകമായ ഭഗവത് സേവനത്തിൽ നിർവ്യാജം ഏർപ്പെടുന്ന ആൾക്ക്, അതായത് നമ്മൾ എപ്പോഴാണോ നമ്മൾ തുടർച്ചയായി സദാ നിരന്തരം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്നത്, ഭഗവാന്റെ മന്ത്രങ്ങൾ ഉച്ചരിച്ചുകൊണ്ടും ഭഗവാന്റെ കാര്യങ്ങൾ കേട്ടുകൊണ്ടും ഭഗവാന്റെ എന്താ പറയാ ഈ പുസ്തകങ്ങൾ വായിച്ചുകൊണ്ടും ഇങ്ങനെയൊക്കെ നമ്മൾ ഭഗവാനെ ഓർത്തുകൊണ്ടൊക്കെ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ, നിരന്തരം ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എന്താണ്, അപ്പൊ അയാൾക്ക് വേണ്ട ആ ഭക്തിയുടെ മാർഗത്തിൽ പുരോഗമിക്കാൻ വേണ്ട എല്ലാവിധ ആ സൗകര്യങ്ങളും ആരാണ്? ഭഗവാൻ നൽകുന്നു. ആ ബുദ്ധി വിശേഷങ്ങളൊക്കെ ഭഗവാൻ തന്നെ നൽകുന്നു. അപ്പൊ അതാണ് ഭഗവാൻ കൃഷ്ണൻ പറയാണ് ഇവിടെ. എങ്ങനെയാണ് ഭഗവാൻ നമ്മുടെ ഉള്ളിൽ പരമാത്മാവ് ഇരുന്നു കൊണ്ട് ആ ഒരു അവസരം കൃഷ്ണൻ തന്നെ നമുക്ക് നൽകാണ്. ഇതാണ് ഭഗവാൻ നമുക്ക് തരുന്ന ബെനിഫിറ്റ്, അതായത് പ്രയോജനം എന്ന് നമ്മൾ പറയുന്നത്. ഇതിപ്പോ ലാസ്റ്റ് ശ്ലോകം, ഇതും പ്രയോജനം തന്നെയാണ്. തേഷാം ഏവാനുകമ്പാർത്ഥം അഹം അജ്ഞാനജം തമഃ നാശയാമ്യാത്മഭാവസ്തോ ജ്ഞാനദീപേന ഭാസ്വത. അവരിൽ സവിശേഷ അനുകമ്പയോടെ ഞാൻ ഹൃദയസ്ഥനായിട്ട് ജ്ഞാനദീപം കൊണ്ട് അവരുടെ അജ്ഞാനജന്യമായ തമസിനെ അകറ്റുന്നു. അപ്പൊ ഇതും ഒരു ബെനിഫിറ്റ് ആണ്. നമുക്ക് ഭക്തിയുത സേവനം അനുഷ്ഠിക്കുമ്പോൾ കിട്ടുന്ന ഒരു ലാഭമാണ്. എന്താണ്? ഭഗവാൻ ഹൃദയസ്ഥനായിരുന്നു കൊണ്ട് പരമാത്മാവായിട്ട് നമ്മുടെ എല്ലാ ജീവജാലങ്ങളുടെ
ഹൃദയത്തിൽ ഭഗവാൻ ഉണ്ട്. എന്ത് ചെയ്യുന്നു? നമ്മൾ ഭക്തിയുത സേവനം അനുഷ്ഠിക്കുമ്പോൾ ഭഗവാൻ എന്ത് ചെയ്യും? സവിശേഷ അനുകമ്പ, അതായത് സ്പെഷ്യൽ മർസി, കരുണ, സ്പെഷ്യൽ കരുണ. ആ കരുണയോടെ എന്താണ് ഭഗവാൻ ചെയ്യുന്നത്? ജ്ഞാനദീപം കൊണ്ട്. ഇതെന്തുകൊണ്ട് ഇവിടെ സവിശേഷ അനുകമ്പ എന്ന് പറഞ്ഞാൽ, ഭഗവാൻ അല്ലാതെ ആരുടെയും സ്വാതന്ത്ര്യത്തിൽ ഭഗവാൻ ഇടകേറുന്നില്ല. ആരാണോ ഭഗവാനെ പ്രാപിക്കണം എന്ന് ആ ഒരു ഉദ്യമത്തിൽ തുടങ്ങുന്നത്, അവരെ മാത്രമാണ് ഭഗവാൻ ശ്രദ്ധിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഭഗവാൻ പറഞ്ഞില്ലേ, സമൂഹം സർവഭൂതേഷു നമേ ദേഷ്യോസ്തി ന പ്രിയ. ഭഗവാൻ, എനിക്ക് ആരോടും ദേഷ്യമില്ല, അസൂയയില്ല, ഞാൻ സമഭാവനയോടെയാണ് എല്ലാവരോടും പെരുമാറുന്നത്. പക്ഷേ ആരാണോ എപ്പോഴും ഭഗവാനെ കുറിച്ച് ചിന്തിക്കുന്നത്, ആരാണോ എപ്പോഴും ഭഗവാന്റെ കാര്യങ്ങൾ എന്താ പറയാ അതിൽ താല്പര്യം കാണിച്ച് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്, അവരോടൊരു സ്പെഷ്യൽ എന്താ പറയുക ഇഷ്ടം ഉണ്ടാവില്ലേ? അതാണ്. അതായത് അവരെന്റെ സുഹൃത്തും ഞാൻ അവരുടെ സുഹൃത്തും, അവരെന്നിൽ അധിവസിക്കുന്നു എന്ന് ഭഗവാൻ പറഞ്ഞു. അപ്പൊ ആ സവിശേഷ അനുകമ്പയാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. ജ്ഞാനദീപം കൊണ്ട് എന്ത് ഞാൻ ചെയ്യും? ജ്ഞാനദീപം കൊണ്ട് അവരുടെ അജ്ഞാനജന്യമായ തമസ്സിനെ അകറ്റുന്നു. തമസ് എന്ന് പറഞ്ഞാൽ ഇരുട്ടാണ്. തമസ് എന്ന് പറഞ്ഞാൽ ഇരുട്ട്. അതായത് നമ്മുടെ എന്താ പറയാ, എവിടെ ജ്ഞാനമുണ്ടോ അവിടെ എന്താ പറയാ വെളിച്ചമുണ്ടായിരിക്കും. ജ്ഞാനമുള്ളിടത്ത് എന്താണ്? വെളിച്ചമുണ്ടായിരിക്കും. അപ്പൊ അതുകൊണ്ട് ഭഗവത്ഗീത എന്താകുന്നു? അത് സൂര്യനെ പോലെ വെളിച്ചം നൽകുന്നതാണ്. ആർക്കാണോ ഭഗവത്ഗീതയുടെ കാര്യങ്ങളൊക്കെ മനസ്സിലാകുന്നത്, അവരുടെ മനസ്സിലെ ഇരുട്ട് നീങ്ങിക്കിട്ടും. അതാണ് പറയുന്നത് അജ്ഞാനജന്യമായ. ഈ ഇരുട്ട് എങ്ങനെയാണ് ഉണ്ടാകുന്നത്? അജ്ഞാനജന്യം, അതായത് അജ്ഞാനം കൊണ്ടുണ്ടാകുന്നതാണ് ഈ ഇരുട്ട്. അപ്പൊ ഈ ഇരുട്ടിനെ നീക്കണമെങ്കിൽ നമുക്ക് എന്ത് വേണം? അവിടെ ജ്ഞാനത്തിന്റെ വെളിച്ചം വേണം. അപ്പൊ ഇത് ഭഗവാൻ പറയണേ, ഞാൻ സ്വയം ഉള്ളില് ആത്മസ്ഥനായി ഇരുന്നു കൊണ്ട് ഞാൻ എന്ത് ചെയ്യും? ആ ജ്ഞാനദീപം കൊണ്ട്, ജ്ഞാനമെന്ന വെളിച്ചം ഞാൻ നൽകുന്നു. ആ ജ്ഞാനമെന്ന വെളിച്ചം കിട്ടുമ്പോ എന്താ സംഭവിക്കുക? ഒരു ആത്മാവിന് എന്താ കിട്ടുക? ജ്ഞാനത്തിന്റെ വെളിച്ചം കിട്ടുമ്പോൾ അജ്ഞാനമായ ആ ഇരുട്ട് നീങ്ങി പോകുന്നു. അതാണ് അജ്ഞാനജന്യമായ തമസ്സിനെ ഞാൻ അകറ്റുന്നു. അങ്ങനെയുള്ള ആ ഇരുട്ട് നീങ്ങി പോവുകയാണ്. ഒരു വിശുദ്ധ ഭക്തന്റെ ഹൃദയത്തിൽ കൃഷ്ണൻ എപ്പോഴും വാഴുന്നുണ്ട്. അതാണ് വിശുദ്ധ ഭക്തന്റെ ഹൃദയത്തിൽ. എന്താണ്? എല്ലാവരുടെ ഹൃദയത്തിലും ഭഗവാൻ ഉണ്ട്, ഇല്ല എന്നല്ല. പക്ഷെ ഇവിടെ പറയുന്നത് വിശുദ്ധ ഭക്തന്റെ കാര്യമാണ് പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ അവര് നിരന്തരം ഭഗവാനെ ആരാധിക്കുന്ന ആൾക്കാരാണ്. നിരന്തരം നാമജപത്തിലൂടെ ഭഗവാനെ എപ്പോഴും സേവനം അനുഷ്ഠിച്ചുകൊണ്ട് ഭഗവാനെ ആരാധിക്കുന്ന ആൾക്കാർ. അപ്പൊ വിശുദ്ധ ഭക്തന്റെ ഹൃദയത്തിൽ കൃഷ്ണൻ എപ്പോഴും വാഴുന്നുണ്ട്. ആ സത്സൂര്യ തേജസ്വിയായ അവിടുത്തെ സാന്നിധ്യത്തിൽ അജ്ഞാന അന്ധകാരം ഉടൻ നീങ്ങിപ്പോകുന്നു. അപ്പൊ എന്താണ്? ആ അജ്ഞാനം അല്ലാതെ നമുക്ക് ഭഗവാൻ, നമ്മൾ പറഞ്ഞില്ലേ, സ്വാതന്ത്ര്യത്തിൽ ഇടയ്ക്കേറില്ല. എപ്പോഴാണോ നമ്മൾ ഭഗവാനെ തിരിഞ്ഞു നോക്കുന്നത്, രണ്ട് പക്ഷികളുടെ കാര്യം നമ്മൾ എപ്പോഴും പറയില്ലേ, അപ്പൊ എപ്പോഴാണ് ജീവാത്മാവായ ആ പക്ഷി ഭഗവാന് എന്താ പറയാ പരമാത്മാവായ പക്ഷിയെ തിരിഞ്ഞു നോക്കുന്നത്, അപ്പോഴാണ് ഭഗവാന് മനസ്സിലാകുന്നത് ഈ ആത്മാവിനെ ജ്ഞാനത്തിന്റെ ആവശ്യം വരുന്നുണ്ട്. അത് അപ്പോഴാണ് ഭഗവാൻ നമുക്ക് ആ ജ്ഞാനദീപം കാണിച്ചു തരുന്നത്. അങ്ങനെ നമ്മുടെ ആ ഇരുട്ടായ അജ്ഞാനം നീങ്ങി പോവുകയാണ്. അന്ധകാരം ആ ഇരുട്ട് ഉടനെ നീങ്ങി പോവുകയാണ്. ഇങ്ങനെയാണ് ഭഗവാൻ ശുദ്ധ ഭക്തജനങ്ങളോട് സവിശേഷ കാരുണ്യം കാണിക്കുന്നത്. ഇങ്ങനെയാണ് ഭഗവാൻ സ്പെഷ്യൽ മർസി, സവിശേഷ കാരുണ്യം എന്ന് പറഞ്ഞാൽ സ്പെഷ്യൽ മർസി കാണിക്കുന്നത് ഇങ്ങനെയാണ് ഭഗവാൻ. അപ്പൊ നമ്മളിപ്പോ ചതുശ്ലോകി ഭഗവത്ഗീത വായിച്ചു. ഇനി 12-18 ശ്ലോകങ്ങൾ എന്താ പറയുന്നത്? അർജുനന്റെ സ്വീകാര്യതയും അഭ്യർത്ഥനയും. അർജുനൻ ഭഗവാനെ എങ്ങനെയാണ് സ്വീകരിക്കുന്നത് എന്ന്, പിന്നെ അഭ്യർത്ഥിക്കുന്നത് എന്താണ് ഭഗവാനോട്, അതൊക്കെ നമുക്ക് മനസ്സിലാക്കാം. അർജുനൻ മുൻ അധികാരികളെ സൂചിപ്പിക്കുന്നു. അങ്ങനെ കൃഷ്ണനെ പരമദിവ്യോത്തമ പുരുഷനായി സ്ഥിരീകരിക്കുന്നു. മുൻ അധികാരികളെ എന്ന് വെച്ചാൽ അസിത, ദേവല, നാരദ, അവരുടെ കാര്യമാണ് പറയുന്നത്. പിന്നെ കൃഷ്ണനെ പരമദിവ്യോത്തമ പുരുഷനായി സ്ഥിരീകരിക്കുന്നു അവന്റെ സ്വന്തം തിരിച്ചറിവിലൂടെ. ആരാണ്? അർജുനന്റെ സ്വന്തം തിരിച്ചറിവിലൂടെ അത് പറയാണ്. കൃഷ്ണന്റെ മഹത്വങ്ങൾ കൂടുതൽ കേൾക്കാൻ കൃഷ്ണനോട് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ അവനെ കുറിച്ച് എപ്പോഴും ചിന്തിക്കാനും അവനെ ഓർക്കാനും കഴിയും. അല്ലെങ്കിൽ കൃഷ്ണൻ അജ്ഞാതനായി തുടരും. അപ്പൊ നമ്മൾ എപ്പോഴാണോ കൃഷ്ണനെ കുറിച്ച്, ഭഗവാനെ കുറിച്ച് ആഗ്രഹം അത് മനസ്സിലാകണം എന്നുള്ള ആഗ്രഹം നമുക്ക് തോന്നുന്നത്, അപ്പോൾ മാത്രമേ നമുക്ക് ഭഗവാനെ മനസ്സിലാക്കാൻ കഴിയൂ. നമ്മൾ ആ ഒരു ഇനിഷ്യേറ്റീവ് എന്ന് പറയില്ലേ, നമ്മൾ ആ ഒരു സ്റ്റെപ്പ് എടുത്താൽ മാത്രം മതി, ഭഗവാൻ നമ്മുടെ കൂടെ ഉണ്ടായിരിക്കും. അപ്പൊ എന്താണ്? ഭഗവാൻ നമുക്ക് ആ സ്വയം എങ്ങനെ ഭഗവാനെ മനസ്സിലാക്കണം എന്നുള്ള ആ ബുദ്ധിശക്തിയൊക്കെ ഭഗവാൻ തന്നെ നമുക്ക് തരും. അല്ലെങ്കിൽ കൃഷ്ണൻ എന്താണ്? നമുക്ക് എപ്പോഴും അജ്ഞാതനായി തന്നെ ഇരിക്കും. ഭഗവാനെ കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. അപ്പൊ ഇതാണ് എന്താ പറയാ അർജുനൻ എങ്ങനെയാണ് ഭഗവാനെ സ്വീകരിച്ചത് എന്നുള്ളത് മനസ്സിലാക്കാനുള്ള ശ്ലോകമാണിത്. പരം ബ്രഹ്മ പരം ധാമ പവിത്രം പരമം ഭവാൻ പുരുഷം ശാശ്വതം ദിവ്യം ആദിദേവമജം വിഭും ആഹുസ്ത്വാം ഋഷയഃ സർവേ ദേവർഷി നാരദസ്തഥാ അസിതോ ദേവലഃ വ്യാസ സ്വയം ചൈവാബ്രവീഷി മേ. അർജുനൻ പറഞ്ഞു, അങ്ങ് പരമദിവ്യോത്തമ പുരുഷനാണ്. പരമമായ ധാമവും പവിത്രമായതും നിരപേക്ഷ തത്വവും ഭഗവാൻ തന്നെ. ഞാൻ സനാതനനും അഭൗതികനും ആദി പുരുഷനും അജനും മഹാനുമാണ് അങ്ങെന്ന്
എല്ലാ ഋഷികളും ഊന്നി പറയുന്നു. ഇപ്പോൾ അങ്ങ് സ്വയം എന്നോടിതാ വ്യക്തമായി പറയുകയും ചെയ്യുന്നു. അപ്പൊ പറയണ ആ ഋഷികളായ ആ എല്ലാ ഋഷികളും, നാരദൻ, അസിതൻ, വ്യാസ, ദേവല, ഇങ്ങനെയുള്ള ആ ഋഷികളൊക്കെ ഊന്നി പറയാണ്. എന്ത് കാര്യം? ഭഗവാൻ പവിത്രമാണ്, അങ്ങ് പരമ ദിവ്യോത്തമമാണ്, പുരുഷനാണ്, പരമധാമമാണ്, പിന്നെന്താണ് പവിത്രമായ നിരപേക്ഷ തത്വമാണ്, സനാതനാണ്, അഭൗതികനാണ്, ഭൗതികനല്ല. ഭഗവാൻ ഭൂമിയിൽ അവതരിക്കുമ്പോഴും ഭഗവാന്റെ ആത്മമായയിലാണ് അവതരിക്കുന്നത്. അതുകൊണ്ട് ഭഗവാൻ ഭൗതികമല്ല, ഭഗവാൻ അഭൗതികനാണ്, ആദി പുരുഷനാണ്, അജനാണ്, അതായത് ജന്മമില്ലാത്തത്, മഹാനുമാണെന്ന് എല്ലാവരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ ഇതാ അങ്ങ് സ്വയം എന്നോട് പറയുകയാണെന്ന് അർജുനൻ പറയണം. അപ്പോ അർജുനൻ എങ്ങനെയാണ് ഭഗവത്ഗീത സ്വീകരിച്ചത്? എങ്ങനെയാണ് അർജുനൻ ഇപ്പൊ ഭഗവത്ഗീതയെ സ്വീകരിക്കുന്നത്? അതായത് പരംബ്രഹ്മ അങ്ങെന്താണ്? പരമസത്യമാണ്. പിന്നെ പരംധാമ പരമമായ സ്ഥാനമാണ്, പരംധാമമാണ്. നമുക്ക് എന്താണ്? ഭഗവാൻ എന്താണ്? പരമമായ ധാമമാണ്, പവിത്രമാണ്, അതായത് ശുദ്ധമായ, ഭൗതികത കൊണ്ട് മാലിനമാകാത്തതാണ് ആര്? ഭഗവാൻ. പരമം ഭവാൻ, പരമസത്യമാണ് ഭഗവാൻ. പുരുഷം, അങ്ങ് ഒരു വ്യക്തിയാണ്, പരമോന്നത ആസ്വാദകൻ. കാരണം ഭഗവാൻ എന്താണ്? പരമ വ്യക്തിയാണ്, അതായത് ഒരു പുരുഷനാണ്, ഒരു വ്യക്തിയാണ് ഭഗവാൻ. എന്താ പറയാ അവ്യക്തമല്ല, ഭഗവാന് രൂപമുണ്ട്, അരൂപമല്ല ഭഗവാൻ. ശാശ്വതമാണെന്ത്? ഭഗവാൻ നിത്യനാണ്, എപ്പോഴും ഉണ്ടായിരിക്കും. ഭഗവാൻ നിത്യനാണ്, ദിവ്യമാണ്, അതീന്ദ്രിയനാണ്. അതായത് ഭൗതികതയിൽ നിന്ന് അതീന്ദ്രിയ അവസ്ഥയിലാണ് ഭഗവാൻ ഇരിക്കുന്നത്. ആദിദേവനാണ്. അജം, ജനനരഹിതനാണ്. ആര്? ഭഗവാന് ജന്മമില്ല. ഭഗവാൻ എന്താണ്? ജന്മരഹിത്യം, ജന്മമില്ലാത്തതാണ് ഭഗവാൻ. വിഭു, സർവോന്നതനാണ് ഭഗവാൻ. എന്താണ് വിഭു എന്ന് പറയുമ്പോൾ? സർവ ഉന്നതനാണ്. പിന്നെ എല്ലാ ആചാര്യന്മാരും സ്വീകരിച്ചു, അതായത് ഋഷികളൊക്കെ സ്വീകരിച്ചു, നേരത്തെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞു. അതായത് നാരദനാകട്ടെ, അസിതൻ, ദേവലൻ, വ്യാസൻ എന്നിങ്ങനെ എല്ലാവരും ഊന്നി പറയുന്ന കാര്യം എന്താണ്? ഭഗവാൻ ഇതൊക്കെയാണെന്ന് അവരൊക്കെ ഊന്നി പറയുന്നു. പക്ഷെ ഇതാ ഇപ്പൊ ഭഗവാൻ എന്നോട് സ്വയം പറയുകയാണ് ഈ കാര്യങ്ങളെല്ലാം. ഇത് പറയാണ്, ഞാൻ ഇപ്പൊ എന്താ പറയുന്നത്? അങ്ങ് സ്വയം എന്നോട് ഇത് വ്യക്തമായി പറയുകയും ചെയ്യുന്നു. അതുകൊണ്ട് ഇപ്പൊ പറയണേ, ഞാൻ അതേപടി സത്യമായി മനസ്സിലാക്കി സ്വീകരിക്കുന്നു. അപ്പൊ അർജുനൻ എങ്ങനെയാണ് ഭഗവത്ഗീത സ്വീകരിച്ചത്? ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം, അതായത് പരബ്രഹ്മ, പരധാമ, പവിത്രം, പരമം ഭവാൻ, പുരുഷം, ശാശ്വതം, ദിവ്യം, ആദിദേവം, അജം വിഭും, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം എന്താണ് അർജുനൻ പറയണേ? ഞാൻ അതേപടി സത്യമായി, എങ്ങനെയുണ്ടോ അതേപടി സത്യമായി മനസ്സിലാക്കി സ്വീകരിക്കുന്നു. അപ്പൊ നമ്മളും അതേപോലെ സ്വീകരിക്കണമെങ്കിൽ മാത്രമേ ഭഗവാനെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. ഇവിടെ പറയുന്നു, അർജുനൻ ഇവിടെ പറയുന്നതെല്ലാം ഭഗവത് കാരുണ്യത്താൽ മാത്രമാണ്. അപ്പൊ അർജുനൻ എന്താ പറയുന്നത്? ഈ കാര്യങ്ങളൊക്കെ അർജുനൻ പറയുന്നത് എങ്ങനെ? ഭഗവാന്റെ ആ കരുണയില്ലാതെ നമുക്ക് ഒന്നും തന്നെ പറയാൻ പോലും ഭഗവാനെ കുറിച്ച് കഴിയില്ല. നമുക്ക് ഭഗവത്ഗീത മനസ്സിലാക്കണമെങ്കിൽ ഈ 2 ശ്ലോകങ്ങളിലെയും പ്രസ്താവനകൾ, ഇപ്പൊ എന്താ പറഞ്ഞേ? 12ഉം 13ാമത്തെ ശ്ലോകങ്ങളിൽ എന്താണ് പറഞ്ഞിട്ടുള്ളത് ഭഗവാനെ കുറിച്ച്? പരബ്രഹ്മ, പരംധാമ, അങ്ങനെ ആ കാര്യങ്ങൾ, ആ പ്രസ്താവനകൾ അതേപടി സ്വീകരിക്കേണ്ടിയിരിക്കുന്നു. അപ്പൊ നമ്മൾ എപ്പോഴാണോ ഈ 2 ശ്ലോകങ്ങളിലും എന്താ ഭഗവാനെ കുറിച്ച് അർജുനൻ പറഞ്ഞേ, അതേപടി നമ്മളും സ്വീകരിച്ചാൽ മാത്രമാണ് ഭഗവാനെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. പാരമ്പര്യം അഥവാ ഗുരു ശിഷ്യ പരമ്പരയിൽ, ആ ഗുരു ശിഷ്യ പരമ്പരാ രീതി ഇതാണ് നമ്മൾ പറയുന്നത്. എന്താണ് ആ ഗുരു ശിഷ്യ പരമ്പര? അതിപ്പോ പറഞ്ഞില്ലേ, എല്ലാ ഋഷികളും, ദേവന്മാരും, അസിതൻ, ദേവലൻ, നാരദൻ എല്ലാവരും ഊന്നി പറയുന്ന കാര്യമാണ്. ഇപ്പൊ അങ്ങും പറയുന്നു, ഞാൻ അതേപടി സത്യമായി സ്വീകരിക്കുകയാണ് അതൊക്കെ എന്ന് പറഞ്ഞില്ലേ, അതേപോലെ മനസ്സിലാക്കിക്കൊണ്ട് സ്വീകരിക്കുകയാണ്. അപ്പൊ നമ്മൾ എന്താ ചെയ്യുന്നത്? അതുകൊണ്ടാണ് ഈ പാരമ്പര്യം, ഗുരു ശിഷ്യ പരമ്പര ആവശ്യമാണ്. കാരണം എന്താണ്? അവിടെ ഭഗവാന്റെ ജ്ഞാനം എങ്ങനെയുണ്ടോ അതേപടി നമ്മുടെ കയ്യിലേക്ക് എത്താണ്. അപ്പൊ നമ്മൾ പറഞ്ഞില്ലേ, 9ാം അധ്യായത്തിൽ വായിച്ചു, ഈ ഗുരു ശിഷ്യർ ഏവം പരമ്പരാ പ്രാപ്തം ഇമം രാജർഷയോ വിദുഹു സകാലേ നേഹ മഹത യോഗോ നഷ്ട പരന്തപ. അപ്പൊ ആ 9ാം അധ്യായത്തിൽ എന്താ പറയുന്നത്? 2ാമത്തെ ശ്ലോകത്തില്, അതായത് ഇത് ഞാൻ ഇങ്ങനെ ആർക്കൊക്കെ കൊടുത്തു എന്ന് ഭഗവാൻ പറഞ്ഞില്ലേ? വിവസ്വന് കൊടുത്തു, ഇക്ഷ്വാകു, മനു, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു ഭഗവാൻ. അപ്പൊ ഇതെന്താണ്? ആ ശൃംഖല, ആ ഗുരു പരമ്പര ശൃംഖല മുറിഞ്ഞു പോയപ്പോൾ അത് വീണ്ടും നിനക്ക് എനിക്ക് ഉപദേശിക്കേണ്ട ആവശ്യം വന്നു എന്ന് ഭഗവാൻ പറഞ്ഞില്ലേ? അതേപോലെ അതുകൊണ്ടാണ് ആ ജ്ഞാനം അതേപടി നമുക്ക് കിട്ടണമെങ്കിൽ ഗുരു ശിഷ്യ പരമ്പര വളരെ ആവശ്യമാണ്. അല്ലെങ്കിൽ എന്താണ്? അത് നമുക്ക് കലർപ്പില്ലാത്ത ആ ഒരു ജ്ഞാനം നമുക്ക് കിട്ടില്ല. അവിടെ എന്താണ്?
അവിടെ ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കും. ആ ഒരു ഒറിജിനൽ അതുണ്ടാവില്ല, ഒറിജിനാലിറ്റി ഉണ്ടാവില്ല. അപ്പൊ ഗുരു ശിഷ്യ പരമ്പരയിൽ തന്നെ വന്നാൽ മാത്രമാണ് നമുക്കത് അതേപടി സ്വീകരിക്കാനും മനസ്സിലാക്കാനും കഴിയുള്ളൂ. അപ്പൊ ഈ ഗുരു ശിഷ്യ പരമ്പരയിൽ പെടാത്തവർക്ക് ഭഗവത്ഗീത മനസ്സിലാക്കാൻ സാധിക്കുകയില്ല. ആരാണോ ഈ ഗുരു ശിഷ്യ പരമ്പരയിൽ വരാത്തത്, അവരെന്താ ചെയ്യുന്നത്? അവര് ഭഗവത്ഗീത വായിക്കുമ്പോഴും എന്താണ്, അവരുടെ മാനസികമായിട്ടുള്ള ഊഹാപോഹങ്ങളായിരിക്കും. അവരുടെ രീതിയിൽ അവര് അതിനെ അർത്ഥം ചെയ്യും, അത് വ്യാഖ്യാനിക്കുകയും ചെയ്യും. അപ്പൊ എന്താണ്, ഭഗവാൻ ഒരിക്കലും അങ്ങനെയുള്ളവർക്ക് ഭഗവാൻ ഭഗവത്ഗീത മനസ്സിലാക്കി കൊടുക്കില്ല. ഭഗവാൻ എപ്പോഴാണ് മനസ്സിലാക്കി കൊടുക്കുന്നത്? ആരാണോ നിരന്തരം ഭഗവാനെ സേവനയിൽ ഏർപ്പെടുന്നത്, ഭഗവാന്റെ ആ കാര്യങ്ങളിൽ വിശ്വാസം സമർപ്പിച്ച്, അല്ലെ, വിശ്വാസം ഉണ്ടായിരിക്കണം. അർജുനൻ എങ്ങനെയാണ് പറഞ്ഞത്? അങ്ങ് ഇതൊക്കെയാണ്, അതെല്ലാം ഞാൻ മനസ്സിലാക്കിയിട്ട് ഞാൻ അതുപോലെ സ്വീകരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞു. അതേപോലെ നമ്മളും സ്വീകരിക്കുമ്പോൾ മാത്രമാണ് ഭഗവാൻ നമുക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി കൊടുക്കുക, അല്ലെങ്കിൽ അത് മനസ്സിലാക്കി തരുന്നില്ല. അതാണ് പറയുന്നത്. സർവേ മേതധൃതം മന്യേ യന്മാം വദസി കേശവ നഹി തേ ഭഗവൻ വ്യക്തിം വിദുർദേവാന ദാനവാഹ. അല്ലയോ കൃഷ്ണ, അങ്ങ് പറഞ്ഞതെല്ലാം ഞാൻ അതേപടി സത്യമായി മനസ്സിലാക്കി സ്വീകരിക്കുന്നു. പ്രഭോ, ദാനവന്മാർക്കോ അവിടുത്തെ വ്യക്തിത്വം മനസ്സിലാക്കാൻ കഴിയില്ല. അതായത് ദേവന്മാർക്കാകട്ടെ, ഭഗവാൻ പറഞ്ഞില്ലേ, ദാനവൻ പറഞ്ഞ അസുരന്മാര്. അപ്പൊ ഭഗവാൻ അത് പറയാണ് അർജുനൻ, ദേവന്മാർക്ക് പോലും ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാൻ പറ്റില്ല. അപ്പൊ പിന്നെ നമ്മൾ അസുരന്മാരുടെ കാര്യം ചിന്തിക്കാനേ ഇല്ല, അല്ലെ? അപ്പൊ ദേവന്മാർക്കാകട്ടെ അസുരന്മാർക്കാകട്ടെ അവിടുത്തെ വ്യക്തിത്വം എന്താന്ന് മനസ്സിലാക്കാൻ കഴിയില്ല. അങ്ങ് പറഞ്ഞതെല്ലാം ഞാൻ അതേപടി സത്യമായി മനസ്സിലാക്കി സ്വീകരിക്കുന്നു. അങ്ങനെയാണ് അർജുനൻ സ്വീകരിക്കുന്നത്. സ്വയമേവാത്മാനാത്മാനം വേദത്വം പുരുഷോത്തമ ഭൂതഭാവന ഭൂതേശ ദേവദേവാ ജഗത്പതേ. ഹേ പുരുഷോത്തമ, സർവഭൂതങ്ങൾക്കും ഉൽപ്പത്തി സ്ഥാനവും ദേവന്മാർക്ക് ദേവനായ ഭഗവാനെ, ജഗദീശ്വര, അങ്ങേക്ക് മാത്രമേ അങ്ങയുടെ തന്നെ അന്തരംഗ ശക്തിയിൽ അങ്ങയെ അറിയാൻ കഴിയുള്ളൂ. അപ്പൊ പറയണ, ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കണമെങ്കിൽ ഭഗവാന് മാത്രമേ കഴിയുള്ളൂ. അതെങ്ങനെ? ഭഗവാന്റെ അന്തരംഗ ശക്തിയിലൂടെ. കാരണം നമുക്കറിയാം ഭഗവാൻ എങ്ങനെ അവതരിക്കുക? ഭഗവാന്റെ ആത്മമായയാ, അതായത് ഭഗവാന്റെ അന്തരംഗ ശക്തിയിലാണ് ഭഗവാൻ അവതരിക്കുന്നത്. അപ്പൊ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കണമെങ്കിൽ പൂർണ്ണമായും അത് ഭഗവാന് മാത്രമേ കഴിയുള്ളൂ. അത് നമുക്കൊക്കെ മനസ്സിലാക്കണമെങ്കിൽ, നമുക്ക് കുറച്ചെങ്കിലും ഭഗവാനെ കുറിച്ച് മനസ്സിലായിട്ടുണ്ടെങ്കിൽ അതെങ്ങനെയാണ്? ഏ യഥാമാം പ്രപദ്യന്തെ താം സദൈവ ഭജാമ്യ. നമ്മൾ എങ്ങനെയാണോ ശരണം പ്രാപിക്കുന്നത് അത്ര മാത്രമേ ഭഗവാൻ നമുക്ക് അവനെ മനസ്സിലാക്കി തരുള്ളൂ. അല്ലാതെ അതിൽ കൂടുതൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല ഭഗവാനെ. അപ്പോ സർവഭൂതങ്ങൾക്കും ഉൽപ്പത്തി സ്ഥാനവും ദേവന്മാർക്ക് ദേവനായ ഭഗവാനാണ് ആര്? ജഗദീശ്വരനാണ് കൃഷ്ണൻ എന്നൊക്കെ അർജുനൻ ഇവിടെ പറയാണ്. അർജുനനെയും പിൻഗാമികളെയും പോലെ ഭക്തിയുത സേവനം കൊണ്ട് തന്നോട് ബന്ധപ്പെടുന്നവർക്ക് സുഗ്രാഹ്യനാണ് ആര്? ഭഗവാൻ സുഗ്രാഹ്യനാണ് ശ്രീകൃഷ്ണ ഭഗവാൻ. അപ്പോ ഭഗവാനെ ഈസി ആയിട്ട് മനസ്സിലാക്കാൻ പറ്റും. എങ്ങനെ പറ്റും? എപ്പോഴാണ് നമ്മൾ ഒരു അർജുനന്റെ പിൻഗാമിയായിട്ട്, അതായത് അർജുനൻ ഏത് വഴിയിലൂടെ സഞ്ചരിച്ചോ, എങ്ങനെയാണോ ഭഗവാനെ അല്ലെങ്കിൽ ഭഗവത്ഗീതയെ എങ്ങനെ സ്വീകരിച്ചോ ഭഗവാനിൽ നിന്ന് കേട്ട്, അതേപോലെ നമ്മൾ ആ ഒരു മാനസികാവസ്ഥയിൽ നമ്മൾ ഭഗവാനെ സ്വീകരിക്കുകയാണെങ്കിൽ, അങ്ങനെ ഒരു തുടർന്ന് ആ ഭക്തി സേവനം നമ്മൾ അനുഷ്ഠിക്കുകയാണെങ്കിൽ നമുക്കും സുഗ്രാഹ്യനാണ് ശ്രീകൃഷ്ണ ഭഗവാൻ. അപ്പൊ ആസുര സ്വഭാവികൾക്കും നിരീശ്വരവാദികൾക്കും, എന്താണ് നിരീശ്വരവാദികൾ? നമ്മൾ പറഞ്ഞില്ലേ 4 രീതിയിലുള്ള ആൾക്കാര് ഭഗവാന്റെ അടുത്തേക്ക് വരില്ല എന്ന് ഭഗവാൻ പറഞ്ഞില്ലേ. ആസുരം ഭാവമാശ്രിതാഹ, അതായത് എന്താ, നിരീശ്വരവാദികൾക്കായോട്ടെ മായയാൽ അപഹൃത ജ്ഞാനം, അതായത് മായയാൽ അവരുടെ ജ്ഞാനം അപഹരിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്കൊക്കെ എന്താണ്, അദ്ദേഹത്തെ അറിയാൻ കഴിയില്ല. പരമതത്വം 3 ഭാവങ്ങളിൽ സാക്ഷാത്കരിക്കപ്പെടുന്നു. അപ്പോ ഈ പരമതത്വം ഭഗവാൻ എന്ന ആ പരമതത്വത്തെ നമുക്ക് 3 രീതിയിൽ മനസ്സിലാക്കാൻ കഴിയും. ഏതാണ് ആ 3 രീതി? അതായത് ഫസ്റ്റ് വൺ, വ്യക്തിശൂന്യ ബ്രഹ്മം. എന്താണ്? 3 ഭാവങ്ങളിൽ പരമതത്വത്തെ സാക്ഷാത്കരിക്കപ്പെടുന്നു. അതായത് ഫസ്റ്റ് വൺ വ്യക്തിശൂന്യ ബ്രഹ്മം, സ്ഥാനീയ പരമാത്മാവ്, പിന്നെ അന്തിമമായ ഭഗവാൻ. ഇവയാണ് 3 ഭാവങ്ങൾ. അന്തിമമായിട്ട് എന്താണ്? ഭഗവാൻ. അതായത് വ്യക്തിശൂന്യ ബ്രഹ്മം, അതായത് നമ്മൾ പറഞ്ഞു അല്ലെ, ഈ നിരാകാരവാദികൾ ബ്രഹ്മം സായുജ്യം, ആ ബ്രഹ്മസായുജ്യത്തിലെ സായുജ്യമുക്തി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ് വ്യക്തിശൂന്യ ബ്രഹ്മം. ഭഗവാൻ ഒരു വെളിച്ചം മാത്രമാണ്, ഭഗവാൻ ആ ഒരു എന്താ പറയാ, ആ ജ്യോതിസാണ് എന്ന് വിചാരിക്കുന്ന ആൾക്കാരാണ് ഫസ്റ്റ് വൺ, അത് വ്യക്തിശൂന്യ ബ്രഹ്മം. രണ്ടാമത്തെ എന്താണ്? സ്ഥാനീയ പരമാത്മാവ്. നമ്മൾ പറയും ലോക്കലൈസ്ഡ് പരമാത്മാ. ലോക്കലൈസ്ഡ് എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? ഓരോ ജീവജാലങ്ങളുടെയും ഹൃദയത്തിൽ വസിക്കുന്നു, ഹൃദയത്തിലുള്ള ആ പരമാത്മാഭാവം. മൂന്നാമത്തേത് അന്തിമമായിട്ട് എന്താണ്? ഭഗവാൻ. ഇവയാണ് 3 ഭാവങ്ങൾ. അപ്പോ വ്യക്തിശൂന്യ ബ്രഹ്മം, സ്ഥാനീയ പരമാത്മാവ്, പിന്നെ ഭഗവാൻ. ഇങ്ങനെയാണ് 3 ഭാവങ്ങളിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. വക്തും അർഹസി ശേഷേണ ദിവ്യാഹ്യാത്മ വിഭൂതയഃ
യാഭിർവിഭൂതിഭിർലോകാൻ ഇമാം സ്വം വ്യാപ്യസ്തിഷ്ഠതി. ഈ ലോകങ്ങളിൽ എമ്പാടും വ്യാപിച്ചിരിക്കുന്നു അങ്ങയുടെ ദിവ്യ വിഭൂതികൾ, അവയെ കുറിച്ച് എനിക്ക് വിശദമായി പറഞ്ഞു തരും. ഇപ്പൊ ഇവിടെ നിന്നാണ് അർജുനൻ ചോദിക്കാൻ പോകുന്നത്, അതായത് ഭഗവാന്റെ വിഭൂതികളെ കുറിച്ച് ചോദിക്കുകയാണ്. അപ്പൊ ലോകമെമ്പാടും ഭഗവാന്റെ ആ ശക്തികൾ, വിഭൂതി എന്ന് പറഞ്ഞ ശക്തികൾ, അതൊക്കെ വ്യാപിച്ചിരിക്കുകയാണ്. അപ്പൊ അതിനെ കുറിച്ചൊന്ന് എനിക്ക് പറഞ്ഞു തരുമെന്ന് ഭഗവാനോട് ചോദിക്കുകയാണ്. കഥം വിദ്യാമഹം യോഗിം ത്വാം ത്വാം സദാ പരിചിന്തയൻ കേഷു കേഷു ച ഭാവേഷു ചിന്ത്യോസി ഭഗവന്മയ. ഹേ യോഗേശ്വരനായ കൃഷ്ണ, അങ്ങയെ ഞാൻ നിരന്തരം ധ്യാനിക്കുന്നതും അറിയുന്നതും എങ്ങനെ വേണം? എങ്ങനെയാണ് ഞാൻ യോഗേശ്വര, ഞാൻ എങ്ങനെയാണ് അങ്ങയെ നിരന്തരം ധ്യാനിക്കേണ്ടതും അറിയേണ്ടതും എങ്ങനെയാണെന്ന് ചോദിക്കുകയാണ്. അല്ലയോ പരമദിവ്യോത്തമ പുരുഷ, ഏതെല്ലാം രൂപങ്ങളിലാണ് ഞാൻ അങ്ങയെ ഓർക്കേണ്ടത് എന്ന് പറഞ്ഞു തരൂ. അപ്പോ നമ്മളിപ്പോ ഭൗതിക പ്രപഞ്ചം കാണുമ്പോൾ, നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് നമ്മൾ ഭൗതിക പ്രപഞ്ചം കാണുമ്പോൾ എങ്ങനെയൊക്കെയാണ് നമുക്ക് ഭഗവാനെ ഓർക്കാൻ കഴിയുക? അതാണ് ഇപ്പൊ അർജുനൻ ചോദിക്കണേ. ഇത് അർജുനൻ ചോദിക്കുന്നത് എന്തുകൊണ്ടാണ്? നമുക്ക് എല്ലാവർക്കും വേണ്ടിയാണ്. കാരണം അർജുനൻ നമ്മളെല്ലാം പ്രതിനിധീകരിക്കുകയാണ്. അതുകൊണ്ട് ഇതൊക്കെ നമുക്കും കൂടി ആവശ്യപ്പെട്ടിട്ടാണ് ഇപ്പൊ അർജുനൻ ഇതൊക്കെ ചോദിക്കുന്നത്. എങ്ങനെയൊക്കെ ഭഗവാൻ, കാരണം എപ്പോഴും പറയുന്നുണ്ട് അല്ലെ, സദാ എപ്പോഴും ഭഗവാൻ എന്താ പറയുന്നത്? എപ്പോഴും നിരന്തരം എന്നെ ധ്യാനിക്കുക, നിരന്തരം എന്നെ ഓർക്കുക. ഭഗവാൻ പറയുന്നില്ല എപ്പോഴും എന്നെ ഓർക്കുക, മന്മന. അപ്പൊ എപ്പോഴും എങ്ങനെ നമ്മൾ ഭഗവാനെ ഓർക്കാൻ കഴിയും? അപ്പൊ നമ്മൾ നിരന്തരം കാണുന്ന ഈ ഭൗതിക പ്രപഞ്ചം, നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് കാണുന്ന ഈ ഭൗതിക പ്രപഞ്ചം, അത് നിറഞ്ഞു നിൽക്കാണ് ഭഗവാൻ ശക്തികളിലൂടെ. അതെങ്ങനെയാണ് നമുക്ക് അപ്പൊ ഭഗവാനെ ഓർക്കാൻ പറ്റുക? അത് പറഞ്ഞു കൊടുക്കാണ് ഇപ്പോ ഭഗവാനോട് ചോദിക്കാണ് അർജുനൻ. തന്റെ സുഹൃത്ത് പരമപുരുഷനാണെന്ന് അർജുനൻ ഇപ്പോൾ എന്താ പറയാ, ബോധം ഉദിച്ചു കഴിഞ്ഞു. അപ്പൊ തന്റെ സുഹൃത്തായിരിക്കുന്ന ആ കൃഷ്ണൻ ഇപ്പോൾ എന്താണ്, പരമപുരുഷോത്തമനാണെന്നുള്ള ആ ബോധം വന്നു കഴിഞ്ഞു. ആർക്ക്? അർജുനന്. ഇനി അദ്ദേഹത്തിന് അറിയേണ്ടത് എന്താണ്? സാധാരണ ജനങ്ങൾക്ക്, അതായത് നമ്മളെ പോലുള്ള സാധാരണ ജനങ്ങൾക്ക് സർവ്വവ്യാപിയായ ഭഗവാന്റെ ഭാവം അറിയാൻ എന്ത് പദ്ധതികൾ സ്വീകരിക്കണം എന്നാണ്. അപ്പൊ അതുകൊണ്ടാണ് ഇപ്പൊ അർജുനൻ ഇതൊക്കെ ചോദിക്കുന്നത്. അതായത് നമ്മളെ പോലുള്ള സാധാരണ ജനങ്ങൾ എങ്ങനെയാണ് ഇപ്പൊ ഭഗവാനെ, എന്തൊക്കെ കാണുമ്പോൾ നമുക്ക് ഭഗവാനെ ഓർക്കാൻ പറ്റും എന്നാണ് ചോദിക്കുന്നത്. അപ്പൊ ഭവ എന്നാൽ എന്താണ്? ഭവ എന്നാൽ എന്താണ് അർത്ഥമാക്കുന്നത് ഇവിടെ? ഭൗതിക വിഷയങ്ങൾ. ഭവ എന്ന് പറഞ്ഞ ഭൗതിക വിഷയങ്ങൾ എന്നർത്ഥം. അപ്പൊ ഭൗതികവാദികൾക്ക് കൃഷ്ണനെ ആധ്യാത്മിക ഭാവേന ഗ്രഹിക്കാനാവാത്തത് കൊണ്ട്, അപ്പൊ ആരാണോ ഭൗതികവാദികൾ, അപ്പൊ കൃഷ്ണനെ ആധ്യാത്മിക ഭാവേന അവർക്ക് ഗ്രഹിക്കാൻ കഴിയില്ല. കൃഷ്ണന്റെ ആധ്യാത്മിക ഭാവം അതിനെ അവർക്ക് ഗ്രഹിക്കാൻ കഴിയാത്തത് കൊണ്ട് അവർ ഭൗതികങ്ങളായ ഉപാധികളിലൂടെ കൃഷ്ണൻ സ്വയം ആവിഷ്കരിക്കുന്നത് എങ്ങനെ എന്നറിയാൻ ഏകാഗ്ര മനസ്സോടെ ശ്രമിക്കണം. ഇപ്പൊ ആർക്കാണോ ഭഗവാന്റെ എന്താ പറയാ ആധ്യാത്മികമായിട്ടുള്ള കാര്യങ്ങളും മനസ്സിലാക്കാൻ കഴിവില്ല, അങ്ങനെയുള്ള ആൾക്കാർക്ക് അറ്റ്ലീസ്റ്റ് എന്താണ്, ഭഗവാന്റെ ശക്തികളിലൂടെ ഭഗവാൻ ഇവിടെ എല്ലാ സർവ്വ പ്രപഞ്ചത്തിലും വ്യാപിച്ചിരിക്കുകയാണ് ഭഗവാൻ. അപ്പൊ അതിലൂടെയെങ്കിലും ഭഗവാനെ നമുക്ക് മനസ്സിലാക്കാൻ എങ്ങനെയാന്നുള്ളത് നമ്മൾ ഓരോരുത്തരും ശ്രമിക്കണം. അതാണ് ഇപ്പൊ പറഞ്ഞു കൊടുക്കാൻ പോകുന്ന വിഭൂതികള്. ഭഗവാന്റെ വിഭൂതികളെ കുറിച്ച് പറയാണ്. വിസ്തരേണാത്മനോ യോഗം വിഭൂതിം ച ജനാർദ്ദന ഭൂയഃ കഥയ തൃപ്തിർ ശൃണ്വതോ നാസ്തി മേ മൃതം. അങ്ങയെ പറ്റി കേട്ടിട്ട് എനിക്ക് എന്താ പറയാ, ഇപ്പൊ അർജുനൻ പറയണേ, അങ്ങയെ പറ്റി കേട്ടിട്ട് എനിക്ക് ഒരിക്കലും മതി വരുന്നില്ല. അർജുനൻ പറയണേ, കേൾക്കുന്തോറും അങ്ങയുടെ വാക്കുകളാകുന്ന അമൃതത്തെ ആസ്വദിക്കുവാൻ തോന്നുന്നു. ഹേ ജനാർദ്ദന, അങ്ങയുടെ വിഭൂതികളെ പറ്റി, അവയുടെ യോഗിക പ്രഭാവത്തെ പറ്റി വീണ്ടും വിശദമായി വിവരിച്ചു തന്നാലും. അതായത് അർജുനൻ പറയണ, അങ്ങയെ പറ്റി എനിക്ക് എത്ര കേട്ടിട്ട് എനിക്ക് മതി വരുന്നില്ല, വീണ്ടും വീണ്ടും കേൾക്കാൻ തോന്നാണ്. എന്തുകൊണ്ടാണ്? ഭഗവാന്റെ വാക്കുകൾ എന്താണ്? അമൃതമാണ്, അമൃത തുല്യമാണ് ഭഗവാന്റെ വാക്കുകള്. ഒന്ന് വായിക്കത് ആദ്യത്തെ ലൈന്. കൃഷ്ണനെ കുറിച്ചുള്ള വിവരണം എന്തും അമൃതോപമം തന്നെ. പ്രായോഗിക പരിശീലനം കൊണ്ട് സാധിക്കാവുന്നത് അമൃതാസ്വാദനം. ആധുനിക കഥകൾക്കും നോവലുകൾക്കും ചരിത്രങ്ങൾക്കും അതീന്ദ്രിയങ്ങളായ ഉപപീലകൾ വിവരണങ്ങളുമായി വലിയ വ്യത്യാസമുണ്ട്. ഭൗതിക കഥാശ്രവണം കാലക്രമേണ മടുപ്പുണ്ടാക്കുമെന്നിരിക്കെ കേൾക്കുന്നവർക്ക് ഒരിക്കലും അത് വരുന്നില്ല. കൃഷ്ണന്റെ കഥകൾ കേൾക്കുന്നു. ഓക്കെ, അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഇതിപ്പോ ലൗകിക സാഹിത്യവും ഭഗവാന്റെ എന്താ പറയാ അലൗകികമായിട്ടുള്ള ആ വാക്കുകളെ കുറിച്ചുള്ള ആ വ്യത്യാസം പറയണം. അതായത് ലൗകികമായിട്ടുള്ള സാഹിത്യങ്ങൾ അതെന്തൊക്കെ, ഇപ്പൊ നോവൽ ആയിക്കോട്ടെ, എന്ത് തന്നെ പുസ്തകങ്ങൾ നമ്മൾ ലൗകികമായിട്ടുള്ള പുസ്തകങ്ങൾ നമ്മൾ ഒരു വട്ടം വായിക്കും, 2 തവണ വായിക്കും, 3 തവണ, പക്ഷെ അത്ര പോലും നമുക്ക് വായിക്കാൻ കഴിയില്ല. അത് നമുക്ക് മടുപ്പുണ്ടാക്കും അല്ലെ? കുറച്ചു കഴിഞ്ഞാൽ നമുക്കത് മടുപ്പ് വരും. പക്ഷെ ഭഗവാന്റെ കാര്യങ്ങൾ, കൃഷ്ണന്റെ കഥകൾ കേൾക്കുന്നവർക്ക് ഒരിക്കലും മതി വരുന്നില്ല. അതിനെ കുറിച്ചാണ് പറയുന്നത്. ആ വ്യത്യാസമാണ് ഇവിടെ പറയുന്നത്. അപ്പൊ കൃഷ്ണനെ കുറിച്ച് അതാണ് ഇപ്പൊ അർജുനനും പറയുന്നത്. അപ്പോ നമ്മൾ 5000 വർഷം കഴിഞ്ഞു അല്ലെ? 5000 വർഷം മുന്നെയാണ് അർജുനന് ഭഗവാൻ ഈ ഭഗവത്ഗീത ഉപദേശം കൊടുത്തത്. പക്ഷെ ഇന്നും നമ്മളിരുന്ന് അത് നമ്മളിപ്പോ എന്താ കേട്ടുകൊണ്ടും പറഞ്ഞുകൊണ്ടും ഇരിക്കുകയാണ് ഭഗവാന്റെ കാര്യങ്ങൾ. ഇത് അലൗകികമായിട്ടുള്ള കാര്യമാണ്, ഇത് അതീന്ദ്രിയമായിട്ടുള്ള വിഷയങ്ങളാണ് ഭഗവാന്റെ. അപ്പൊ ഇതെന്താണ്? ഇത്
എത്ര തവണ കേട്ടാലും നമുക്ക് മതി വരുന്നില്ല. ഭഗവാന്റെ ലീലകൾ അങ്ങനെയാണ്. ഭഗവാന്റെ ലീലകൾ നമുക്ക് ഭാഗവതം മുഴുവനും ഭഗവാന്റെ ലീലകളാണ്. പക്ഷെ നമ്മൾ കേൾക്കും തോറും എന്താണ്, അത് എത്ര തവണ കേൾക്കും, നമ്മൾ ഓരോ വർഷം കേട്ടിട്ടുണ്ട്, ഓരോ കഥകളും വീണ്ടും വീണ്ടും നമുക്ക് കേൾക്കാനുള്ള ആസക്തി വരും അല്ലെ. എന്തുകൊണ്ടാണ്? 5000 വർഷമായിട്ട് ഭഗവാന്റെ ആ വാണി ഇപ്പോഴും നമ്മൾ കേൾക്കുമ്പോൾ അതെന്താണ്, അമൃതം പോലെയാണ്, ആസ്വാദ്യകരമാണത്. അതാണ് അർജുനൻ പറയുന്നത്, ഭഗവാന്റെ വാക്കുകളാകുന്ന ആ അമൃതം എത്ര എന്താ പറയാ നുകർന്നാലും വീണ്ടും വീണ്ടും വേണമെന്ന് തോന്നാണ്. അങ്ങനെയാണ് അർജുനൻ പറയുന്നത്. അപ്പോ ലൗകിക സാഹിത്യം അങ്ങനെയല്ല, അത് പെട്ടെന്ന് നമുക്ക് മടുപ്പുണ്ടാക്കും. പക്ഷേ ഭഗവാന്റെ കാര്യങ്ങൾ ഒരിക്കലും അങ്ങനെ നമുക്ക് മതി വരില്ല. അത് കേൾക്കും തോറും വീണ്ടും വീണ്ടും കേൾക്കണം എന്നുള്ള ആഗ്രഹം മാത്രമേ വരുന്നുള്ളൂ. അപ്പൊ ഇവിടെ ലാസ്റ്റ് സെക്ഷനാണ് 19-42 ശ്ലോകം വരെ. ഇവിടെ എന്താ പറയുന്നത്, കൃഷ്ണന്റെ ഐശ്വര്യങ്ങൾ, അതായത് നമ്മൾ പറഞ്ഞില്ലേ വിഭൂതി, അതല്ലേ ഭഗവാൻ ഇപ്പൊ ചോദിച്ചു അർജുനൻ, എങ്ങനെയാണ് നമുക്ക് ഭഗവാനെ കാണാൻ മനസ്സിലാക്കാൻ കഴിയുക, ഓരോന്നും ഭൗതിക പ്രപഞ്ചത്തിൽ ഓരോന്നും കാണുമ്പോൾ എങ്ങനെയാണ് നമുക്ക് കൃഷ്ണനെ ഓർക്കാൻ കഴിയുന്നത്? കൃഷ്ണൻ തന്റെ അതിരുകളില്ലാത്ത സർവ്വവ്യാപിയായ ഐശ്വര്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് വിവരിക്കുന്നു. അപ്പൊ ഭഗവാന്റെ ഐശ്വര്യങ്ങൾ തിരമാല പോലെ എണ്ണാൻ കഴിയില്ല നമുക്ക്. അതിങ്ങനെ ഒന്ന് കഴിഞ്ഞ ഒന്ന് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും, അതിന് അവസാനമില്ല. അപ്പൊ അത് നമുക്ക് മനസ്സിലാക്കാൻ എളുപ്പമല്ല. പക്ഷെ ഭഗവാൻ ഇവിടെ എന്താ, അർജുനൻ ചോദിച്ചു, ഭഗവാന്റെ വിഭൂതികളെ കുറിച്ച് ചോദിക്കുകയാണ്. അപ്പൊ ഭഗവാൻ എന്താണ്, പ്രധാനപ്പെട്ടത് മാത്രമാണ് ഭഗവാൻ പറയുന്നത്. ഭഗവാന്റെ ഐശ്വര്യങ്ങൾക്ക് പേരിടുകയും ഈ ഐശ്വര്യങ്ങൾക്ക് ഭഗവാന്റെ മഹത്വത്തിന്റെ ഒരു അംശത്തെ സൂചിപ്പിക്കുന്നതെന്ന് വിശദീകരിക്കുകയും ചെയ്യുന്നു. ഭഗവാന്റെ ഈ നമ്മൾ കാണുന്ന ഈ ഭൗതിക പ്രപഞ്ചത്തിലെ കാണുന്ന ഭഗവാന്റെ വിഭൂതികൾ എന്താണ്, ഭഗവാന്റെ ഒരു അംശം മാത്രമാണ്. ഭഗവാന്റെ ഒരു അംശത്തിൽ നിന്ന് ഉണ്ടായതാണ് ഇതൊക്കെ. ഏകാംശേന സ്ഥിതോ ജഗത്ത് എന്ന് പറയുന്നുണ്ട് ഭഗവാൻ. ഭഗവാന്റെ ഒരു അംശം മാത്രമാണ്. എന്തെന്നാൽ ഭഗവാൻ ഒരു ചെറിയ അംശം മാത്രമാണ് ഈ മഹാപ്രപഞ്ചത്തിൽ വ്യാപിച്ചതിനെ നിലനിർത്തുന്നത്. അപ്പൊ ഭഗവാന്റെ ഒരു ചെറിയ അംശം മതി. ഈ പ്രപഞ്ചത്തിൽ നമ്മൾ കാണുന്ന ഓരോന്നും നിലനിന്ന് പോകുന്നത് എങ്ങനെയാണ്, ഭഗവാന്റെ ഒരു ചെറിയ ഒരു അംശത്തിൽ നിന്നാണ്. അപ്പൊ ഇവിടെ ഭഗവാൻ പറയാണ്, ശ്രീ ഭഗവാനുവാച ഹന്തതേ കഥയിഷ്യാമി ദിവ്യാഹ്യാത്മ വിഭൂതയഃ പ്രാധാന്യതഃ കുരുശ്രേഷ്ഠ നാസ്ത്യന്തോ വിസ്തരസ്യ മേ. അപ്പൊ ഭഗവാൻ പറയണേ, അർജുന, ഭാസുരങ്ങളായ എന്താ പറയാ തേജോമയമായ അല്ലെങ്കിൽ അത്യുജ്വലമായ, ഭാസുരങ്ങളായ എന്ന് പറഞ്ഞാൽ തേജോമയമായ അല്ലെങ്കിൽ അതി ഉജ്ജ്വലമായ, അങ്ങനെ ഭാസുരങ്ങളായ എന്റെ വിഭൂതികളെ കുറിച്ച് ഞാൻ ഇനി നിനക്ക് പറഞ്ഞു തരാം. പ്രാധാന്യം ഉള്ളവയെ കുറിച്ച് മാത്രമാണ്, വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. കാരണം എന്താണ്, വിസ്തരിക്കുകയാണെങ്കിൽ അവയ്ക്ക് അവസാനം ഉണ്ടാവില്ല. അപ്പൊ ഭഗവാൻ പറഞ്ഞു, ഞാൻ വിസ്തരിച്ചു പറയുകയാണെങ്കിൽ അതിനൊന്നും അവസാനം ഉണ്ടാവില്ല. അതുകൊണ്ട് ഞാൻ വളരെ ആവശ്യമായത്, വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാത്രമാണ് ഇപ്പൊ ഞാൻ നിനക്ക് പറഞ്ഞു തരുന്നത് നിന്നോടെന്ന് ഭഗവാൻ പറയാണ്. ഒന്ന് വായിക്കൂ ആദ്യത്തെ ലൈൻ. ഇവിടെ പ്രാധാന്യത എന്ന പദം പ്രത്യേകം ശ്രദ്ധേയമാണ്. എണ്ണമറ്റ ഭഗവത് ഭാവങ്ങളിൽ പ്രാധാന്യമുള്ള ചിലത്. ഓക്കെ താങ്ക് യു. അപ്പൊ ഇവിടെ എന്താ പറഞ്ഞ, ഇവിടെ പ്രാധാന്യത എന്ന് വെച്ചാൽ പ്രത്യേകതയുള്ള വളരെ വിശേഷപ്പെട്ട കാര്യങ്ങൾ മാത്രമാണ് ഇവിടെ ഭഗവാൻ വിസ്തരിക്കാൻ പോകുന്നത്. കാരണം പ്രാധാന്യമുള്ള ചിലതേ ഇവിടെ വിസ്തരിക്കാനുള്ളൂ. ഭഗവാൻ അത് മാത്രമേ ചെയ്യുന്നുള്ളൂ. കാരണം ഭഗവാന്റെ നമ്മൾ പറഞ്ഞില്ല വിഭൂതികൾ എന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ ഒരുപാടുണ്ട് ഭഗവാൻ പറഞ്ഞു. അപ്പൊ അതിൽ ഞാൻ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പ്രാധാന്യം കൂടിയത് മാത്രമേ ഞാനിപ്പോ വിസ്തരിക്കുന്നുള്ളൂ. അവയെല്ലാം ഗ്രഹിക്കാൻ സാധ്യമല്ല. നമുക്ക് അത്രയും പറഞ്ഞിട്ട് പോലും നമുക്കതൊന്നും ഗ്രഹിക്കാൻ സാധ്യമല്ല. എല്ലാ ആവിഷ്കാരങ്ങളെയും നിയന്ത്രിച്ചു പോരുന്ന തന്റെ വൈഭവങ്ങളെയാണ് ഭഗവാൻ വിഭൂതി ശബ്ദം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് എല്ലാം നിയന്ത്രിച്ചു പോരുന്ന ഭഗവാന്റെ ആ എന്താ പറയുക വൈഭവങ്ങൾ, ഭഗവാന്റെ ആ വൈഭവങ്ങളെയാണ് ഭഗവാൻ വിഭൂതി അല്ലെങ്കിൽ നമ്മൾ എന്താ പറയുക ശക്തികൾ എന്ന് പറയുന്നത്. പിന്നെ അമരകോശത്തിൽ വിഭൂതിക്ക് അസാമാന്യമായ ഐശ്വര്യം എന്ന അർത്ഥം കൂടി എന്താ പറയുക കൽപ്പിച്ചിട്ടുണ്ട്. അപ്പൊ എന്താണ് ഐശ്വര്യം, അസാമാന്യമായ, അതിന് സമാനമായ ഒരു ഐശ്വര്യം എന്നുള്ള ഇല്ല. അതാണ് ഈ വിഭൂതി എന്നുള്ള കാര്യത്തിൽ നമ്മൾ മനസ്സിലാക്കുന്നത്. വിഭൂതി എന്ന് പറഞ്ഞ വൈഭവങ്ങൾ അല്ലെങ്കിൽ ശക്തികൾ ഭഗവാന്റെ, അതാണ് കുറിച്ച് പറയുന്നത് ഇവിടെ ഭഗവാൻ. അഹമാത്മാ ഗുഡാകേശ സർവഭൂതാശയസ്ഥിതഃ അഹം ആദിശ്ച മധ്യം ച ഭൂതാനാം അനന്തമേവ ച. ഇവിടെ എന്താ പറയുന്നത്, ഹേ അർജുന, ജീവജാലങ്ങളുടെ എല്ലാം ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്ന പരമാത്മാവാണ് ഞാൻ. അവയുടെ തുടക്കവും മധ്യവും അവസാനവും ഞാനാകുന്നു. അപ്പൊ അവിടെ നമുക്ക് 84 ലക്ഷം ജീവജാലങ്ങളുണ്ട്. അത് മനുഷ്യനാകട്ടെ, മൃഗമാവട്ടെ, പക്ഷിയാവട്ടെ, എന്തോ ആവട്ടെ, അതിന്റെ ഉള്ളിൽ എന്തുണ്ട്, ഭഗവാൻ സ്ഥിതി ചെയ്യുന്നു. എങ്ങനെ, ചതുർഭുജാധാരിയായ പരമാത്മാ രൂപത്തില്. ഇത് ക്ഷീരദക്ഷായ വിഷ്ണു അല്ലെ, നമുക്കറിയാം. അപ്പോ ആ ചിത്രത്തിൽ കാണുന്നുണ്ട് അല്ലെ. അപ്പൊ അവയുടെ തുടക്കവും, അവിടെ എല്ലാം തുടക്കവും ആകട്ടെ, അതിന്റെ മധ്യമാകട്ടെ, അതിന്റെ അവസാനവും എന്താണ്, ഭഗവാൻ തന്നെ ആകുന്നു. അപ്പൊ എല്ലാത്തിന്റെയും ഉറവിടം ഭഗവാൻ ആകുമ്പോൾ അതിന്റെ എല്ലാം തുടക്കമാകട്ടെ, മധ്യമാകട്ടെ, അവസാനവും ഭഗവാൻ തന്നെ ആകുന്നു. അപ്പൊ ഗുഡാകേശ എന്നതിന്റെ നിദ്ര അല്ലെങ്കിൽ തമസ്സിനെ
കീഴടക്കിയവൻ എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഗുഡാകേശ എന്ന് പറഞ്ഞ അർജുനനെ ഗുഡാകേശ എന്ന് വിളിക്കുന്നുണ്ട് കൃഷ്ണ. എന്തുകൊണ്ട് അങ്ങനെ വിളിക്കുന്നത്? ഗുഡാകേശ എന്ന് പറഞ്ഞ നിദ്ര അല്ലെങ്കിൽ തമസ്സിനെ, തമസ് എന്ന് പറഞ്ഞ ഇരുട്ടിനെ ജയിച്ചവൻ. ഇരുട്ടെങ്ങനെയുള്ളതാണ്? നിദ്രയാകുന്ന ഇരുട്ടിനെ ജയിച്ചവനാണ് ആര്? അർജുനൻ, ഗുഡാകേശ. അപ്പൊ അന്ധകാരത്തിൽ ഉറങ്ങുന്നവർക്ക് ഭൗതിക ആധ്യാത്മിക ലോകങ്ങളിൽ ഭഗവാൻ നാനാരൂപങ്ങളിലൂടെ സ്വയം ആവിഷ്കരിക്കുന്നത് എങ്ങനെയെന്ന് മനസ്സിലാക്കാൻ കഴിവില്ല. അപ്പൊ ആരാണോ ഈ അന്ധകാരത്തിൽ ഉറങ്ങുന്ന ആൾക്കാര്, അവർക്കൊരിക്കലും ഭഗവാൻ എങ്ങനെയാണ് നാനാരൂപങ്ങളിൽ സ്വയം ആവിഷ്കരിക്കുന്നത് എങ്ങനെയെന്നുള്ളത് കാര്യങ്ങളൊന്നും അവർക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. ഇത് ഭൗതിക ലോകത്തിലാകട്ടെ ആധ്യാത്മിക ലോകത്തിലാകട്ടെ ഭഗവാൻ എങ്ങനെയാണ്, ഭഗവാന്റെ നാനാവിധത്തിലുള്ള ആ ആവിഷ്കാരങ്ങളിൽ ഭഗവാൻ അവതരിക്കുന്നത് എങ്ങനെയെന്ന് മനസ്സിലാക്കാൻ കഴിയില്ല. കാരണം അവർ അന്ധകാരത്തിലാണ്, അന്ധകാരം എന്ന ആ ഇരുട്ടിൽ ഉറങ്ങുന്ന ആൾക്കാരാണ്. അർജുനൻ അത്തരം അന്ധകാരത്തിന് അതീതനാണ്. ആര്? അർജുനൻ. അതുകൊണ്ടാണ് അർജുനൻ ഗുഡാകേശ എന്ന് വിളിച്ചത്. ഗുഡാകേശ എന്ന് പറഞ്ഞാൽ നിദ്ര അല്ലെങ്കിൽ തമസ്സിനെ ജയിച്ചവൻ. അതാണ് അന്ധകാരത്തിന് അതീതനാണ് ആര്? അർജുനൻ. പരമദിവ്യോത്തമ പുരുഷൻ തന്റെ വിവിധ ഐശ്വര്യങ്ങളെ പറ്റി വിവരിച്ചു കൊടുക്കുവാൻ സമ്മതിക്കുന്നു. അപ്പൊ എന്താണ്? അർജുനൻ ഗുഡാകേശനാണ്. അതുകൊണ്ടാണ് ഭഗവാൻ ഇതൊക്കെ പറഞ്ഞു കൊടുക്കാൻ സമ്മതിച്ചത്. കാരണം എന്ന് വെച്ചാൽ മറ്റുള്ളവർക്ക് ഇതൊന്നും പറഞ്ഞു കൊടുത്താൽ മനസ്സിലാവില്ല. കാരണം അവർ അന്ധകാരത്തിൽ ഉറങ്ങുന്ന ആൾക്കാരാണ്. അവർക്ക് ഭൗതികമാവട്ടെ ആധ്യാത്മിക കാര്യങ്ങളാവട്ടെ മനസ്സിലാക്കാൻ കഴിയില്ല. പക്ഷെ അർജുനൻ ഗുഡാകേശനായതുകൊണ്ട് ഭഗവാൻ ഇതൊക്കെ പറഞ്ഞു കൊടുക്കാൻ സമ്മതിക്കുകയാണ്. ആദിത്യാനമഹം വിഷ്ണുർ ജ്യോതിഷാം രവിരംശുമാൻ മരീചിർമരുതാസ്മി നക്ഷത്രാണമഹം ശശി. ആദിത്യന്മാരുടെ കൂട്ടത്തിൽ വിഷ്ണുവും ജ്യോതിസ്സുകളിൽ ഞാൻ ദീപ്തമത്തായ സൂര്യനും മരുത്തുക്കളിൽ മരീചിയും നക്ഷത്രങ്ങളിൽ ചന്ദ്രനുമാണ് ഞാൻ. അപ്പൊ ഭഗവാൻ ഇനിയിപ്പോ വിഭൂതികളെ കുറിച്ച് പറയാണ്. ഭഗവാനെ ഭൗതിക പ്രപഞ്ചത്തിൽ നമ്മൾ എങ്ങനെ ഓരോന്നും കാണുമ്പോൾ എങ്ങനെ ഓർക്കാൻ പറ്റും എന്നുള്ളത് ഭഗവാൻ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോ എന്താ പറയുന്നത്? ആദിത്യന്മാരുടെ കൂട്ടത്തിൽ വിഷ്ണുവും ജ്യോതിസ്സുകളിൽ ഭഗവാൻ ദീപ്തിമത്തായ സൂര്യനാണ്. ജ്യോതിസ്സുകളിൽ സൂര്യനാണ്. മരുത്ത് എന്ന് പറഞ്ഞ കാറ്റ്. മരുത്തുക്കളിൽ ഞാൻ മരീചിയും നക്ഷത്രങ്ങളിൽ ചന്ദ്രനാണ്. അപ്പൊ അഹം എന്താ പറയാ? അഹം എന്താ പറയാ? ശശി. ഭഗവാൻ പറയുന്നു ശശി എന്ന് പറഞ്ഞാൽ ചന്ദ്രൻ. അപ്പൊ നക്ഷത്രങ്ങളിൽ വെച്ച് ഭഗവാൻ എന്താണ്? ചന്ദ്രനാകുന്നു എന്ന് ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ്. വേദാനാം സാമവേദോസ്മി ദേവാനാം അസ്മി വാസവഃ ഇന്ദ്രിയാണാം മനസശ്ചാസ്മി ഭൂതാനാം അസ്മി ചേതസാ. വേദങ്ങളിൽ സാമവേദവും ദേവന്മാരിൽ ഇന്ദ്രനും. എന്താണ്? ദേവന്മാരിൽ ഭഗവാൻ ആരാകുന്നു? ഇന്ദ്രനാകുന്നു. ഇന്ദ്രിയങ്ങളിൽ ഭഗവാൻ എന്താണ്? മനസ്സാകുന്നു. അപ്പൊ നമുക്കറിയാം ഇന്ദ്രിയങ്ങളിൽ എന്താണ്? 5 ജ്ഞാനേന്ദ്രിയങ്ങളും 5 കർമ്മേന്ദ്രിയങ്ങളും ഉണ്ട്. അതേപോലെ മനസ്സൊരു 11ാമത്തെ ഇന്ദ്രിയമാണ്. എന്താണ്? അന്തരേന്ദ്രിയ. മനസ്സ് നമുക്ക് കാണാൻ കഴിയില്ല, അന്തരേന്ദ്രിയ. അപ്പോ ഭഗവാൻ എന്താണ്? ഇന്ദ്രിയങ്ങളിൽ ഭഗവാൻ മനസ്സാകുന്നു. ജീവഗണങ്ങളിൽ ജീവചൈതന്യമാണ്. അപ്പൊ ഒരാളിൽ ജീവനോടെ ഉണ്ടെന്ന് പറയുമ്പോൾ അവിടെ എന്താണ്? ഉള്ളില് ചൈതന്യമുണ്ട്. ആ ചൈതന്യം എന്ന് പറഞ്ഞാൽ അവബോധം. അതെന്താണ്? ഭഗവാനാകുന്നു. ഒരു വ്യക്തിയിലെ അവബോധം എന്താണ്? ഭഗവാനാകുന്നു. രുദ്രാണാം ശങ്കരാശ്ചസ്മി വിത്തോഷോ രക്ഷസാം വസൂനാം പാവകശ്ചാസ്മി മേരുഷികരിണാമഹം. രുദ്രന്മാരിൽ വെച്ച് ശിവനാണ് ഞാൻ. യക്ഷരാക്ഷസരിൽ കുബേരനും വസുക്കളിൽ അഗ്നിയും പർവ്വതങ്ങളിൽ ഞാൻ മേരുവാണ്. അപ്പൊ ഭഗവാൻ ഇവിടെ ഓരോന്നും പറയാണ്. രുദ്രന്മാരിൽ വെച്ച് ശിവനാണ്, പിന്നെ യക്ഷരാക്ഷസരിൽ വെച്ച് കുബേരനാണ്. കുബേരൻ എന്ന സമ്പത്തിന്റെ ആ ഖജാൻചി നമ്മൾ പോലെ ദേവന്മാരുടെ ഖജാൻചി, ട്രഷറർ എന്ന് പറയും. വസുക്കളിൽ അഗ്നിയും. അപ്പൊ വസു എന്ന് പറയുമ്പോൾ അഷ്ടവസുക്കളുണ്ട് നമുക്ക്. അഷ്ടവസുക്കൾ എന്ന് പറഞ്ഞാൽ 8. വസുക്കൾ എത്രയുണ്ട്? 8 വസുക്കളുണ്ട്. അതായത് പഞ്ചമഹാഭൂതങ്ങളും പിന്നെന്താണ്? സൂര്യൻ, ചന്ദ്രൻ, നക്ഷത്രങ്ങൾ. അപ്പൊ ഇതിനെയാണ് നമ്മൾ അഷ്ടവസുക്കൾ എന്ന് പറയുന്നത്. ഈ അഷ്ടവസുക്കളിൽ ഭഗവാൻ ആരാകുന്നു? അഗ്നിയാകുന്നു. പർവ്വതങ്ങളിൽ ഭഗവാൻ മേരുവാണ്. അപ്പൊ നമുക്കിവിടെ നിർത്താം. നാളെ തൊട്ട് 24 നാളെ നോക്കാം നമുക്ക്. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. വാഞ്ചാ കൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യൈവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവവൃന്ദ की जय. श्रील प्रभुपाद की जय. श्रील गुरुदेव की जय. हरे कृष्ण. क्वेश्चंस നോക്കാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ എന്താണ്? ആദ്യത്തെ ക്വസ്റ്റ്യൻ എന്താണ്? പരാശര മഹർഷി നിർവചന തന്നിരിക്കുന്നത് എങ്ങനെയാണ്? എങ്ങനെ നിർവചിച്ചിരിക്കുന്നത്? ജ്ഞാനം, ആറ് കാര്യങ്ങൾ എങ്ങനെ ഉണ്ടായിരിക്കണത്? പരിപൂർണതയിൽ ഉണ്ടായിരിക്കണം, അല്ലെ? തികഞ്ഞവനായിരിക്കണം. അതാണ്. ഓക്കെ. ഭഗവാനെ നിർവചിച്ചിരിക്കുന്നത് പരശുരാമൻ. അടുത്തത് പിതാമഹൻ. പ്രപിതാമഹൻ ആരാണ്? മുത്തച്ഛന്റെ അച്ഛൻ പിതാമഹൻ മുത്തച്ഛൻ. ഇവരുടെയൊക്കെ ഉറവിടം ആരാണ്? ഭഗവാൻ. മൂന്നാമത്തേത്
ജീവാത്മാക്കളുടെ 25 പൂർവ്വപിതാക്കൾ ആരെല്ലാം? അപ്പൊ നമ്മള് 4 അത് സനകൻ, സനന്ദൻ, സനൽ, 7 സപ്തഋഷികൾ, കശ്യപൻ, അത്രി, വസിഷ്ഠൻ, വിശ്വാമിത്രൻ, ഗൗതമൻ, ജമദഗ്നി, ഭരദ്വാജ്. 14 മനുക്കൾ. ചതുശ്ലോകങ്ങൾ എന്ത്? വൈവസ്വത, സാവർണി, ദക്ഷ സാവർണി, ബ്രഹ്മസാവർണി, ധർമ്മസാവർണി, ഇന്ദ്രസാവർണി, ദേവസാവർണി, ഇന്ദ്രസാവർണി. ഇന്ദ്രസാവർണി. ഇതാണ് 14 മനുക്കൾ. അടുത്തത് ചതുശ്ലോകങ്ങൾ എന്തെല്ലാം? 8, 9, 10, 11. 8, 9, 10, 11. അടുത്തത് ശിവന്റെ ഉൽപ്പത്തി എവിടെ നിന്നാണെന്നാണ് നാരായണ ഉപനിഷത്തിൽ പറയുന്നത്? ഭഗവാന്റെ ഭഗവാന്റെ നെറ്റിയിൽ നിന്നാണ്. അടുത്തത് അർജുനൻ എങ്ങനെയാണ് ഭഗവത്ഗീത സ്വീകരിച്ചത്? എങ്ങനെയാണ്? ആദിദേവനാണ്, പരമ ഉന്നതന്മാണ്, ഭഗവാൻ പരമ ദിവ്യോത്തമ പുരുഷനാണ്, പരബ്രഹ്മം, പരമവ്യക്തി, ജനനരഹിതനാണ്, സർവ ഉന്നതൻ, ഋഷികൾ സ്വീകരിച്ചിരിക്കുന്നു. അതേപടി അർജുനൻ എങ്ങനെ സ്വീകരിച്ചു? അതേപടി സത്യമാക്കി മനസ്സിലാക്കി, അല്ലെ? സത്യമായിട്ട് മനസ്സിലാക്കിക്കൊണ്ടാണ് അർജുനൻ സ്വീകരിച്ചത്. അതേപടി. കേൾക്കുന്നില്ലേ എന്റെ വോയിസ്? ഹരേ കൃഷ്ണ, കേൾക്കുന്നില്ലേ? ഞാൻ അതേപടി എന്ന് വെച്ചാൽ അർജുനൻ അതേപടി സത്യമായി മനസ്സിലാക്കിക്കൊണ്ടാണ് സ്വീകരിച്ചത് ഈ കാര്യങ്ങളെല്ലാം. പവിത്രം, പരമം. എല്ലാവർക്കും അങ്ങനെയാണോ? ഹരേ കൃഷ്ണ, കേൾക്കുന്നുണ്ട്. റോജി, ഓക്കെ, റോജി മാതാജിയുടെ നെറ്റ് ഇഷ്യൂ ആയിരിക്കും. അപ്പൊ ഇങ്ങനെയാണ്. അപ്പൊ ശാശ്വതമാണ്, ദിവ്യനാണ്, ആദിദേവനാണ്, അജമാണ്, വിഭുവാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം സത്യമായി മനസ്സിലാക്കിക്കൊണ്ട് അതേപടി സ്വീകരിച്ചു അർജുനൻ. ഇങ്ങനെയാണ് സ്വീകരിച്ചത്. അടുത്ത ചോദ്യം. കേൾക്കുന്നില്ലല്ലോ, എന്താ പറഞ്ഞേ? അടുത്തത് എങ്ങനെയാണ് 3 ഭാവങ്ങൾ? ഭഗവാൻ. വ്യക്തിശൂന്യ ബ്രഹ്മം, പിന്നെ ലോക്കലൈസ് പരമാത്മ. ഓക്കെ. അടുത്തത് എന്താണ് അർത്ഥം? എന്താണ്? ഭൗതിക വിഷയങ്ങൾ. എന്ന് പറഞ്ഞ ഭൗതിക വിഷയങ്ങൾ. അടുത്തത് കഴിഞ്ഞോ? അത്രേ ഉള്ളൂ. ഓക്കെ. അടുത്തത് നാളെ നോക്കാം നമുക്ക്. ഹരേ കൃഷ്ണ. ഓക്കെ, ഹരേ കൃഷ്ണ. എല്ലാ ക്വസ്റ്റ്യൻസ് ആൻസർ കിട്ടിയില്ലേ? ഇനി നാളെ ബാക്കിയുള്ള ക്വസ്റ്റ്യൻസ് നാളെ നോക്കാം.